ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ ശ്രീ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ കണ്ടത് 20 ശ്ലോകം. ഇന്നലെ നമ്മൾ കണ്ടത് 23 ശ്ലോകം വരെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ശരിയല്ലേ? ഇന്ന് അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ ഇങ്ങനെ പറയാണ് അല്ലെ. കുറച്ച് എല്ലാം പറയണമെന്ന് അർജുനൻ ആവശ്യപ്പെട്ടു. ഭഗവാൻ പറഞ്ഞു പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറയാം, എല്ലാം വിസ്തരിച്ച് പറയാം എന്ന് വെച്ചാൽ അതിന് ഒരു അവസാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പൊ 24-ാമത്തെ ശ്ലോകം. പുരോധസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗര. എന്താ പറയണേ, ഈ ബൃഹസ്പതി അതാരാണ്? ബൃഹസ്പതി ദേവന്മാരുടെ ആചാര്യനാണ്. പുരോധസാം ച മുഖ്യം, അത് ആരാണ്? ബൃഹസ്പതിയാണ്. മാം വിദ്ധി, ആ ബൃഹസ്പതി ഞാനാണെന്നറിയുക എന്നാണ്. എല്ലാ വിഷയങ്ങളിലും പാണ്ഡിത്യമുള്ള ആചാര്യനാണ് ബൃഹസ്പതി. ശ്രേഷ്ഠനായിട്ടുള്ള ആ ബൃഹസ്പതി ഭഗവാനാണ്. സേനാനീനാമഹം സ്കന്ദ. സേനാപതികളില് സ്കന്ദൻ സുബ്രഹ്മണ്യൻ ഞാനാണ്. താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാര് പരമശിവനെ പ്രസാദിപ്പിച്ചപ്പോള് പാർവതീദേവിയിൽ ജനിച്ച പുത്രനാണ് സുബ്രഹ്മണ്യൻ. അതും ഭഗവാനാണ്. സരസാം അസ്മി സാഗര എന്ന് പറഞ്ഞ ഈ ജലാശയങ്ങള് അതൊക്കെയും സമുദ്രത്തിന്റെ സംഭാവനയാണ് എന്ന് പറയണം അല്ലെ. ഇപ്പൊ മഴയുണ്ടാകുന്നതും നദികൾ നിറയുന്നതും ഒക്കെ സമുദ്രം കൊണ്ട് തന്നെയാ. പിന്നീട് നദികളെല്ലാം ഒഴുകി എത്തുന്നതും സമുദ്രത്തിലേക്കാ. അങ്ങനെയുള്ള ആ സമുദ്രം അതും ഭഗവാനാണ് എന്നാണ്. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. എല്ലാ ജലാശയങ്ങൾക്കും ആശ്രയമായിട്ടുള്ള സമുദ്രം അത് ഭഗവാൻ തന്നെയാണ്. പുരോഹിതന്മാരിൽ മുഖ്യനായ ബൃഹസ്പതി ഭഗവാനാണ്. ഇവിടെ പുരോഹിതന്മാർ ബൃഹസ്പതി, സേനാപതിമാരിൽ കാർത്തികേയൻ, ജലാശയങ്ങളിൽ സമുദ്രം. അടുത്ത ശ്ലോകം നോക്കാം. 25-ാമത്തെ. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷീണാം ഭൃഗുരഹം, അഹം ഭൃഗുവാണ് ഞാൻ മഹർഷിമാരിൽ വെച്ചിട്ട്. ഇപ്പോ ഭൃഗു മഹർഷിയുടെ ശ്രേഷ്ഠത നമുക്കറിയാം അല്ലെ. ഭാഗവതത്തിൽ കഥയുണ്ട്. ഇപ്പൊ സപ്തർഷികളില് ഒരാളായിട്ടുള്ള ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് അദ്ദേഹം. ഇപ്പൊ ഒരു കഥയുള്ളത് എങ്ങനെയാന്ന് വെച്ചാല്,
ത്രിമൂർത്തികളില് സത്വഗുണം കൂടുതൽ ആർക്കാണ് ഉള്ളത് എന്നുള്ള ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഭൃഗു മഹർഷിയാണ് പുറപ്പെട്ടു പോകുന്നത്. അപ്പോ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് 3 പേരുടെ അടുത്ത് പോകുന്നുണ്ട്. 2 പേരുടെ അടുത്ത് പോയി മൂന്നാമത് വിഷ്ണുവിന്റെ അടുത്ത് പോകുമ്പോൾ അപ്പോ വിഷ്ണു ഗാഠനിദ്രയിലായിരുന്നപ്പോ ഭൃഗു മഹർഷി അദ്ദേഹത്തിന്റെ വക്ഷസ്സിൽ ചവിട്ടുകയാണ് ചെയ്യണത്. അങ്ങനെ അദ്ദേഹം ഞെട്ടി, ഭഗവാൻ വിഷ്ണു ഞെട്ടി ഉണർന്നിട്ട് അങ്ങേക്ക് എന്താ, കാല് വേദനിച്ചൊന്നുമില്ലല്ലോ, എന്താ പറ്റിയെന്ന് പറഞ്ഞ് കാല് തടവി കൊടുക്കുക തിരിച്ച്, അല്ലാണ്ട് ക്രോധമൊന്നും അല്ല ഉണ്ടായത്. അങ്ങനെ മാത്രല്ല, ആ ചവിട്ടിയ ആ മറുകുണ്ടല്ലോ, അത് ശ്രീവത്സം എന്ന മറുകായിട്ട് ഇപ്പോഴും ഭഗവാൻ കൊണ്ടു നടക്കുകയാണ് അല്ലെ. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമാണ് വക്ഷസ്ഥലം. എന്നിട്ട് അപ്പൊ അത്രയും ശ്രേഷ്ഠനാണ് ആ ഭൃഗു മഹർഷി. ആ ഭൃഗു മഹർഷിയും ഞാനാണ് എന്ന് പറയാണ്. ഇനി ഈ വാക്കുകളില്, സ്പന്ദനങ്ങളില് അഭൗതികമായ ഓങ്കാരം അത് ഭഗവാനാണ്. ഇപ്പൊ പ്രണവ മന്ത്രാണ് അല്ലെ. ഓങ്കാര ഉപാസന കൊണ്ട് തന്നെ നമുക്ക് സാക്ഷാത്കാരം ലഭിക്കും എന്നുള്ളതാ. അപ്പോ ഈ ഓങ്കാരം അതും ഭഗവാൻ തന്നെയാണ്. പിന്നെയോ യജ്ഞങ്ങളിൽ തിരുനാമജപം. ഇപ്പോ തിരുനാമം നമ്മൾ എന്തിനാ ജപിക്കണേ? ചിത്തശുദ്ധി സാധന ആണ് അല്ലെ. അത് ആ നാമജപം ഭഗവാൻ തന്നെയാണ്. പിന്നെയോ സ്ഥാവരങ്ങളില് എന്ന് വെച്ചാൽ ഭൂമിയിൽ സ്ഥിരമായിട്ട് നിൽക്കുന്നവയില് ഏറ്റവും ശ്രേഷ്ഠമായത് ഹിമാലയം, അതും ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ നാമജപം അല്ലെ, എല്ലാ ആ ഒരു സാധനയിൽ തന്നെ നമുക്ക് ഭഗവാനെ ലഭിക്കും. അതാണ് നാമജപത്തിന്റെ ശ്രേഷ്ഠത. അങ്ങനെ ശ്രേഷ്ഠതരങ്ങളായിട്ടുള്ള എല്ലാതും ഭഗവാൻ തന്നെയാണ് എന്ന് നമുക്ക് ഭഗവാൻ കാണിച്ചു തരികയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറഞ്ഞു അല്ലെ, മഹാജ്ഞാനികളിലെ ഭൃഗുവാണ്, സ്പന്ദനങ്ങളിൽ ഓങ്കാരാണ്, യജ്ഞങ്ങളില് തിരുനാമജപാണ്, ചലിക്കാത്ത വസ്തുക്കളില് ഹിമാലയാണ്. ഇനി 26ാമത്തെ ശ്ലോകം. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. അശ്വത്ഥം എന്ന് പറഞ്ഞാല് ചിരഞ്ജീവിയാണ്. അശ്വത്ഥം ഒരുപാട് കാലം നിലനിൽക്കും അല്ലെ. ആയുർദൈർഘ്യമുള്ള ഒരു പവിത്രമായിട്ടുള്ള ഒരു വൃക്ഷാണ്. സർവവൃക്ഷങ്ങളുടെയും രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. അങ്ങനെ ഉള്ള വൃക്ഷാണ് അശ്വത്ഥ വൃക്ഷം. അത് ഭഗവാനാണ്. ദേവർഷീണാം ച നാരദ, ദേവന്മാരിലെ ഋഷിയായി തീരുന്നവരുണ്ട് പലര്. അതില് ശ്രേഷ്ഠനായിട്ടുള്ള നാരദ മുനി, അതും ഞാൻ തന്നെയാണ്. മാത്രല്ല ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, കശ്യപപുത്രനായിട്ടുള്ള ആ ചിത്രരഥൻ പാണ്ഡവരോടൊന്നിച്ച് യുദ്ധം ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. അതും ഭഗവാൻ തന്നെയാണ്. ഇനി യോഗസിദ്ധി നേടിയവരില് കപിലൻ, എന്താണ് കപിലമുനി അല്ലെ, സാഖ്യയോഗത്തിന്റെ ഉപജ്ഞാതാവാണ് കപിലമുനി, അതും ഭഗവാൻ തന്നെയാണ് എന്നാണ്. അപ്പോ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യമുള്ള വൃക്ഷാണ് അല്ലെ അരയാൽ വൃക്ഷം എന്ന് പറയുന്നത്. ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ തപസ്സിരുന്ന പലരും സത്യസാക്ഷാത്കാരം നേടിയിട്ടുണ്ട് എന്നാ പറയാ. ബോധിവൃക്ഷം എന്നും ഈ അശ്വത്ഥ വൃക്ഷത്തിന് പേരുണ്ട്. അത്ര ശ്രേഷ്ഠതമമായിട്ടുള്ള ഒരു വൃക്ഷാണ്. അത് ഭഗവാനാണ്. പിന്നെ ദേവർഷി നാരദൻ ഭഗവാനാണ്. ഗന്ധർവന്മാരില് ചിത്രരഥൻ ഭഗവാൻ, സിദ്ധന്മാരില് കപിലമുനി. അതൊക്കെ ഇവിടെ ചാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇനി 27ാമത്തെ ശ്ലോകം നോക്കുമ്പോ ഉച്ചൈശ്രവസമശ്വനാം വിധി മാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. എന്താ പറയണേ? അശ്വത്ഥങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്സാണെന്ന്. ദേവന്മാരുടെ ജരാനരകളൊക്കെ മാറ്റിയിട്ട് അവർക്ക് ഓജസ് വീണ്ടു കിട്ടാനായിട്ട് പാലാഴി കടഞ്ഞ അമൃത് എടുക്കുന്ന സമയം, അപ്പോള് അവിടുന്ന് ആവിർഭവിച്ച കുതിരയാണ്. കുറെ ഐറ്റംസ് ആവിർഭവിച്ചു കടയണ വേളയില്. അതിന് ആവിർഭവിച്ച ഒന്നാണ് ഉച്ചൈശ്രവസ് എന്നുള്ള കുതിര. അത് ഭഗവാൻ തന്നെയാണ്. അതുപോലെ ഐരാവതം, ഈ ഗജേന്ദ്രനായിട്ടുള്ള ഐരാവതം, ആനകളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിട്ടുള്ളത്.
അതും പാലാഴി കടഞ്ഞ വേളയിൽ ആവിർഭവിച്ചത് തന്നെയാ. അതും ഭഗവാനാണ്. സോറി. പിന്നെയോ ആനകളില് ഇന്ദ്രവാഹനമായിട്ടുള്ള ഐരാവതവും പിന്നെയോ മനുഷ്യരില് രാജാവുമാണ് ഞാൻ. അപ്പൊ ഭൂമിയിലെ ജനങ്ങളെയൊക്കെ പ്രത്യക്ഷത്തിൽ സംരക്ഷിക്കുന്നത് രാജാവാണ് അല്ലെ. അങ്ങനെയുള്ള ആ സംരക്ഷകനായിട്ടുള്ള ആ രാജാവും ഭഗവാൻ തന്നെയാണ്. അതാണ് ഇവിടെ അടുത്ത 28ാമത്തെ ശ്ലോകാണെങ്കിൽ ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധു പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. എന്താ പറയണേ? ആയുധാനാം അഹം വജ്രം. ആയുധങ്ങളിൽ വെച്ച് അഹം ഞാൻ വജ്രമാണ്. ആയുധങ്ങളിൽ വെച്ച് വജ്രം, അത് വജ്രായുധം. അതെങ്ങനെയാ ശ്രേഷ്ഠതമമായത്? വൃത്രാസുരനെ വധിക്കാൻ സ്പെഷ്യൽ ആയിട്ടൊരു ആയുധം ഉണ്ടാക്കിയതാണ് വജ്രായുധം. അത് ദധീജി മഹർഷിയുടെ നട്ടെല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നാ പറയണേ. ഭാഗവതത്തില് വിശദമായിട്ട് കഥയുണ്ട് അതിനെ കുറിച്ചിട്ട്. പിന്നെ കാമധേനു കാമധേനു അല്ല, പിന്നെ പശുക്കളിൽ സുരഭി എന്ന് വെച്ചാൽ കാമധേനു. ആ കാമധേനു എന്ന് പറഞ്ഞാൽ ഏത് ആഗ്രഹവും സാധിച്ചു തരും കാമധേനു. സ്വർഗത്തിലെ പശുവാണ്. മഹർഷിമാർക്കൊക്കെ അത് നൽകാറുണ്ട് അല്ലെ. അങ്ങനെ പറയുന്നതൊക്കെ ആ പശു നൽകും. ഇപ്പൊ നല്ല വിഭവ സമൃദ്ധമായ സദ്യ വേണം ഇത്ര പേർക്ക് എന്ന് പറഞ്ഞാൽ ആ 100 പേർക്ക് സദ്യ അപ്പൊ അവിടെ റെഡിയാവും. അതല്ല, ആയുധധാരികളായിട്ടുള്ള സൈന്യം വേണോ, അതും അങ്ങനെ എല്ലാം നൽകുന്ന പശുക്കളാ ആ കാമധേനു. അതും ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. പിന്നെ ജനനഹേതുക്കളിൽ കാമദേവൻ, ഇപ്പൊ പ്രജകളെ ജനിപ്പിക്കാൻ അല്ലെ, ആ കാമദേവൻ, കാമം ഉണർത്താനുള്ള അതിൻ്റെയും ദേവൻ അതും ഭഗവാൻ തന്നെയാണ് അല്ലെ. സൽപുത്രന്മാര് നല്ല പ്രജകളൊക്കെ ഉണ്ടാവാൻ. പിന്നെ സർപ്പങ്ങളിൽ വാസുകിയും ഞാനാണ്. ഇപ്പൊ കശ്യപ പ്രജാപതിക്ക് 2 ഭാര്യമാര് ഉണ്ട്, കദ്രു വിനത. അതിലെ ആ കദ്രുവിന്റെ മക്കള് നാഗങ്ങള് സർപ്പങ്ങള്. അത് ആകൃതി ഭേദമനുസരിച്ചാണ് നാഗങ്ങള് സർപ്പങ്ങള് എന്ന്. പിന്നെ ചില പേര് നാഗങ്ങൾക്ക് വിഷമില്ലാന്ന് തോന്നുന്നു, സർപ്പങ്ങള് പറഞ്ഞാൽ വിഷം ഉണ്ടാവും. അങ്ങനെ ഉള്ള കുറച്ച് വ്യത്യാസത്തിന്റെ പേരിലാണ് നാഗം സർപ്പം എന്ന്. അതില് സർപ്പങ്ങളുടെ രാജാവാണ് വാസുകി. നാഗങ്ങളിലെ രാജാവ് അനന്തനാണ്. അപ്പോ അങ്ങനെ വാസുകി വാസുകി ഉപയോഗിച്ചിട്ടാണ് പാലാഴി കടഞ്ഞത് നമുക്കറിയാം. അപ്പൊ അതില് ആ സർപ്പങ്ങളിൽ വെച്ചിട്ട് വാസുകി അതും ഭഗവാനാണ് എന്ന്. ഇപ്പൊ മനുഷ്യര് അല്ലെങ്കിൽ ദേവന്മാരിൽ മാത്രമല്ല ഭഗവാനാണ് എന്ന് പറയണേ, മൃഗങ്ങളിലും അതുപോലെ ആയുധങ്ങളും ഒക്കെയും ഞാനുണ്ട് അല്ലെ. ശ്രേഷ്ഠതമമായതൊക്കെ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അടുത്ത ശ്ലോകം 29. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമ സംയമതാമഹം. പറയാണ് ഈ അനന്തൻ. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലേ, കദ്രുവിന്റെ മക്കള് നാഗങ്ങളിൽ വെച്ചിട്ട് അനന്തൻ. അത് നാഗങ്ങളിൽ വെച്ചിട്ട് ശ്രേഷ്ഠനായിട്ടുള്ള അനന്തൻ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെയോ വരുണം, ഈ ജലത്തിന്റെ അധിഷ്ഠാന ദേവതയായിട്ടുള്ള വരുണൻ. അത് യാദസാമഹം ജലത്തിൽ വെച്ചിട്ട് ജല ദേവതകളിൽ വെച്ചിട്ട് വരുണനാണ് ഭഗവാൻ എന്ന് ഭഗവാൻ പറയാണ്. പിതൃണാം അര്യമ, അതായത് പിതൃലോകത്തില് കൃഷ്ണന്റെ പ്രാതിനിധ്യമുള്ളത് അര്യമ എന്ന അര്യമാവിനാണ്. പിന്നെയോ യമ സംയമതാമഹം, ശിക്ഷകരിൽ വെച്ച് മൃത്യുദേവതയായിട്ടുള്ള യമൻ. അപ്പൊ യമൻ ലോക സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന കർമ്മമാ ചെയ്യുന്നേ അല്ലെ. അതല്ലാന്നുണ്ടെങ്കില് മരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ലോകത്തില് പറ്റില്ല അല്ലെ. ജനനം മാത്രമായി കഴിഞ്ഞാല് സാധ്യാവില്ല. അപ്പൊ മരണവും അങ്ങനെ ഈക്വൽ ആയിട്ട് ഇങ്ങനെ പോണം. അത് ചെയ്യുന്നത് യമൻ, അതും ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. പിതൃക്കളിലെ രാജാവ് അര്യമ ഭഗവാനാണ്. അനേക പണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തൻ ഭഗവാനാണ്. ജലജീവികളിൽ വരുണൻ ഭഗവാനാണ്. ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമനും ഭഗവാനാണ്. അതാണ് ഇവിടെ ഈ ചാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി 30ാമത്തെ ശ്ലോകം.
പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണ. എന്താ പറയണേ, ദൈത്യന്മാരില്, അതായത് അസുരവംശത്തിലാണ് അല്ലെ പ്രഹ്ലാദൻ ജനിച്ചത്. ഭക്തോത്തമനായിട്ടുള്ള ആ പ്രഹ്ലാദന്റെ കഥയെ നമുക്കെല്ലാം അറിയാം. അങ്ങനെയുള്ള ആ പ്രഹ്ലാദൻ, ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ് എന്ന് ഭഗവാൻ പറയാണ്. ഭക്തപ്രഹ്ലാദന്റെ പ്രത്യേകത എന്താ? ഏത് പ്രതികൂല സാഹചര്യത്തിലും ഭക്തനായിരിക്കാൻ സാധിക്കും എന്ന് ലോകത്തിന് കാണിച്ചു തന്ന ഭക്തനാ അല്ലെ, ഭക്തോത്തമനാണ് ഭക്തപ്രഹ്ലാദൻ. ഭഗവാൻ തന്നെയാണ്. പിന്നെ കീഴ്പ്പെടുത്തുന്നവയിൽ കാലം അല്ലെ, കാലം എല്ലാത്തിനെയും മാറ്റിക്കളയും അല്ലെ. കാലത്തിന് ഒരു സ്റ്റോപ്പില്ല അല്ലെ, ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റില്ല. അതിങ്ങനെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഭഗവാനാണ്. പിന്നെ വന്യമൃഗങ്ങളില് സിംഹം ഭഗവാനാണ് അല്ലെ, ഏറ്റവും ശക്തിമാനും അല്ലെ സാമർഥ്യക്കാരനും ഒക്കെ ആയിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള മൃഗം അത് ഭഗവാൻ. പക്ഷികളിലോ ഗരുഡൻ. ഇപ്പോ കശ്യപന്റെ 2 ഭാര്യമാരില് വിനത, കദ്രുവിന്റെ മക്കളാണ് നാഗങ്ങള്, സർപ്പങ്ങള്. വിനതയുടെ വൈനതേയൻ, അതാ ഇവിടെ പറയണത്. വൈനതേയശ്ച പക്ഷിണാം. വൈനതേയൻ എന്ന് പറഞ്ഞാൽ ഗരുഡൻ. ആ വിനതയുടെ മകനാണ്. അപ്പൊ ഗരുഡൻ ദേവലോകത്ത് ചെന്നിട്ട് അമൃത് കൊണ്ടുവന്നിട്ട് അമ്മയുടെ ദാസ്യം ഒഴിവാക്കിയ കഥ നമുക്കറിയാം അല്ലെ. ഗരുഡൻ ശ്രേഷ്ഠനാണ്, വാഹനാണ് ഭഗവാന്റെ. അതും ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. അതാണ് ഈ പേജില്. നെക്സ്റ്റ് പേജിൽ നോക്കാം. 31ാമത്തെ ശ്ലോകം. പവന പവതാമസ്മി രാമശസ്ത്രഭൃതാമഹം ഝഷാണാം മകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. പവനൻ, ഈ എന്താ പറയാ, ശുദ്ധീകരിക്കുകയാണ് അല്ലെ. എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നത്, എല്ലാ ജീവികളെയും നിലനിർത്തുന്നത് ഒക്കെ ആ വായുവാണ് അല്ലെ. വളരെ പ്രാധാന്യമുള്ളതാണ് വായു. സർവത്ര നിറഞ്ഞു നിൽക്കുന്നുണ്ട് പ്രാണവായു. അത് ഒരു സെക്കൻഡ് ഇല്ലാതിരുന്നാൽ ജീവിക്കാൻ പറ്റില്ല അല്ലെ ജീവികൾക്കൊക്കെ. അപ്പൊ പ്രാണവായുവായിട്ട് ഇരിക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. പിന്നെയോ ശസ്ത്രഭൃതാമഹം, ഈ ശസ്ത്രം ധരിക്കുന്നവരിൽ ശ്രീരാമൻ അഹം, ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. പിന്നെ ജഷാണം മകരശ്ചാസ്മി, മത്സ്യങ്ങളിൽ വെച്ചിട്ട് മകര മത്സ്യം എന്ന് വെച്ച ഷാർക്ക് പറയണ ആ വലിയ മീനില്ലേ, അത് ഭഗവാനാണ്. ഇപ്പോഴും അതിന്റെ ആ രൂപത്തിലുള്ളതാണ് ആഭരണാണ് ഭഗവാൻ. മകരകുണ്ടലം ധരിക്കുന്നത് അല്ലെ കാതില്. പിന്നെയോ സ്രോതസാമസ്മി ജാഹ്നവി, സ്രോതസ്സുകളില് അല്ലെ. എന്താണ് ജാഹ്നവി പറഞ്ഞാൽ എന്താണ്? ഗംഗയാണ്. ഗംഗയ്ക്ക് ജാഹ്നവി എന്നുള്ള പേര് വരാനുള്ള ആ കഥ ആർക്കറിയാം? അറിയാമോ? ഗംഗ എങ്ങനെയാ ജാഹ്നവി എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്? അറിയില്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പറയോ മാതാജി. 31ാമത്തെ ശ്ലോകമല്ലേ ഇപ്പം വായിക്കണേ? അതെ. അതിന്റെ മീനിങ് മാതാജി അതിലെന്താ കൊടുത്തേക്കണ മാതാജി? ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവും അത്രേ സ്രാവ്. ഇതും കൃഷ്ണന്റെ പ്രതിനിധി തന്നെ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അല്ലെ. അതെ. പാവന്റെ വായുവാണ്. വായുവിനെ കുറിച്ചൊന്നും അതിലൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, അത് നമ്മളൊക്കെ അറിയാലോ, അത് പറഞ്ഞതാ ഞാൻ. അത് ടെക്സ്റ്റിലില്ല, നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴേ നമുക്ക് പറയാം ജാഹ്നവി എന്ന ഗംഗയ്ക്ക് എങ്ങനെയാ പേര് വന്നേന്ന് നോക്കാം. സൂര്യവംശ രാജാവായിട്ടുള്ള ഭഗീരഥൻ തന്റെ പൂർവ്വ പിതാമഹന്മാർക്കൊക്കെ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ദേവലോകത്ത് നിന്ന് ഗംഗാ നദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക തീരുമാനിച്ചു. അങ്ങനെ ഭഗീരഥ പ്രയത്നം എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ. വളരെയധികം കഷ്ടപ്പാട് ഉണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവരുന്ന വേളയില് പല തടസ്സങ്ങൾ ഉണ്ടായി. അതില് ജന്നു മഹർഷി ഉണ്ടായിരുന്നു. ജന്നു മഹർഷിയുടെ യാഗശാല, ആ യാഗശാലയൊക്കെ മുങ്ങിപ്പോകും എന്നായ വേളയില് ജന്നു മഹർഷിക്ക് കോപം ഉണ്ടായി. എന്നിട്ട് ആ മഹർഷി ഈ ഗംഗയെ അവർക്കൊക്കെ വലിയ മഹർഷിമാർക്കൊക്കെ വലിയ സിദ്ധികളാ. അവര് ഈ ഗംഗയെ ഉണ്ടല്ലോ ഉള്ളം കൈയിലാക്കിയിട്ട് പാനം ചെയ്തു എന്നാ പറയണേ. അപ്പൊ ഭഗീരഥൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ കൊണ്ടുവന്നിട്ട് ഗംഗയെ കാണാനില്ല. അങ്ങനെ ഈ ഭഗീരഥൻ മുനിയെ പ്രസാദിപ്പിച്ചു.
അങ്ങനെ മുനി പ്രസാദിപ്പിച്ചപ്പോഴ് മുനിയുടെ ചെവിയിൽ നിന്ന് ഗംഗ വീണ്ടും ഒഴുകാൻ തുടങ്ങി എന്നാ. അതിനാലാണ് ജാഹ്നവി എന്ന് ഗംഗാദേവിക്ക് പേര് വന്നത് എന്നാണ് കഥ. ഹരേ കൃഷ്ണ. അപ്പോ ജാഹ്നവി, അതും ഗംഗാ നദിയും ഭഗവാൻ തന്നെയാണ്. നദികളിൽ വെച്ചിട്ട് ശ്രേഷ്ഠമായിട്ടുള്ള ഗംഗ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇനി ഏതാ 32ാമത്തെ ശ്ലോകം. സർഗാണാമാതിരന്തശ്ച മധ്യം ചൈവാഹമർജുന വിദ്യാനാം വാദപ്രവദതാമഹം. സർഗാണ സൃഷ്ടി, അതിന്റെ ആദി, മധ്യം, അവസാനം ഒക്കെയും ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെയാണ് അല്ലേ? ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് അതാണ്. ഒന്നും മാറ്റി വെക്കാനില്ല, ഭഗവാൻ അല്ലാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ള ആ ബ്രഹ്മഭാവന, സർവത്ര ബ്രഹ്മമയം എന്നുള്ള ആ ഭാവന നമുക്ക് വരാൻ വേണ്ടിയിട്ട് പറയാം. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാം ഭഗവാൻ തന്നെയാണ് ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഉപനിഷത്ത് വിദ്യ, അതാണ് അധ്യാത്മവിദ്യ എന്നുള്ളത്. ഏതൊന്നറിഞ്ഞാല് പിന്നെ ഭഗവാനെ അറിയാൻ പിന്നെ വേറൊന്നും വേണ്ട. ആ വിദ്യയാണ് അധ്യാത്മവിദ്യ എന്ന് പറയുന്നത്. പിന്നെ എന്താണ്, തർക്കശാസ്ത്രങ്ങളില് നിർണയ സത്യം ഞാനാണ്. അപ്പൊ താർക്കികരില് വിവിധ തരത്തിലുള്ള വാദമുഖങ്ങൾ ഉണ്ട് എന്നാണ്. തെളിവ് സഹിതം വാദഗതിയെ ന്യായീകരിക്കുന്നതോടൊപ്പം എതിർഭാഗത്തെ ന്യായീകരിക്കുന്നതിനെ ജൽപ്പം എന്നാ പറയാ. എതിരാളിയെ പരാജയപ്പെടുത്താൻ തന്നെ ചെയ്യുന്ന വാദഗതിയാണ് വിദണ്ഡം എന്ന് പറയാ. എന്നാൽ യഥാർത്ഥ നിഗമനത്തിൽ എത്തിച്ചേരലാണ് വാദം എന്നുള്ളത്. അങ്ങനെയുള്ള ഈ ശരിയായ രീതി, ആ വാദം എന്നുള്ളത് ഭഗവാനാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോ നമുക്ക് ഈ ലോകത്തില് ഒന്നും അറിയില്ല അല്ലെ? ഇപ്പൊ ഭഗവാനെ അറിയാം, അതിലൂടെ നമ്മളെയും അറിയാം. അത് തന്നെയാണ് ഈ ആധ്യാത്മവിദ്യ. അതും ഭഗവാൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. 34. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വസാമാസികസ്യ ച അഹമേവാക്ഷയകാലോ ധാതാഹം വിശ്വതോമുഖ. അക്ഷരങ്ങളിൽ വെച്ച് അകാരം, അത് ഞാനാണ്. സമാസങ്ങളിൽ ദ്വന്ദ്വസമാസം ഞാനാണ്. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ ഇപ്പൊ അക്ഷരങ്ങളിൽ ആക്കാണ് ഏറ്റവും പ്രധാനം. എന്താ കാരണം? ഈ വ്യഞ്ജന അക്ഷരം ക എന്നുള്ളത് ക എന്നുള്ളതിന്റെ കൂടെ ആ ചേരുമ്പോഴാണ് ക ആവുന്നത്. അങ്ങനെ എല്ലാത്തിന്റെയും കൂടെ ആ വേണം. അതിനാലാണ് ആ എന്നുള്ള അക്ഷരത്തിന് വലിയ ശ്രേഷ്ഠതമായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് ഉള്ളത്. അപ്പോ ആ അക്ഷരങ്ങളിൽ വെച്ചിട്ട് അകാരം ഭഗവാനാണ് അത്ര. അതുപോലെ സമാസങ്ങളില് ദ്വന്ദ്വസമാസം ഭഗവാനാണ് എന്നാണ്. ഒരിക്കലും നശിക്കാത്ത കാലം, അതും ഭഗവാൻ തന്നെയാണ്. സൃഷ്ടികർത്താക്കളില് ബ്രഹ്മാവ്, വിശ്വതോമുഖൻ എന്നാ. ധാതാഹം മുഖ എന്നാണ്. അപ്പൊ വിശ്വതോമുഖൻ, എല്ലായിടത്തും, വിശ്വത്തിലും എല്ലായിടത്തും കണ്ണെത്തുക എന്നുള്ളതാ. 4 പുറവും തലയുണ്ട് അല്ലെ? 4 പുറത്തേക്കും കണ്ണെത്തും, എല്ലായിടും കണ്ണെത്തും. വിശ്വതോമുഖ എന്ന് പറഞ്ഞ ബ്രഹ്മാവ്, അതും ഭഗവാന്റെ പ്രതിനിധി തന്നെ, ഭഗവാൻ തന്നെ എന്നാണ്. ഇനി 34. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാധൃതിക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. എന്താ പറയണേ? സർവസംഹാരിയായ മൃത്യു, അതും ഭഗവാൻ തന്നെയാണെന്നാ ഭഗവാൻ പറയണത്. ഇപ്പോ ഭാവിയുടെ ഉദ്ഭവസ്ഥാനം, അത് ഭഗവാനാണ്. എല്ലാം ഭഗവാനാണ്. ചെന്നെത്തേണ്ടതും ഭഗവാനിലേക്ക് തന്നെയാണ് അല്ലെ? മൃത്യു അത് ഭഗവാനാണ്. ലയിക്ക, പ്രഭവം, പ്രളയം എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് കാട്ടിത്തരാണ്. ഇനിയോ സ്ത്രീകളില് യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതൊക്കെയും ഭഗവാനാണ് എന്ന്.
ഇപ്പൊ വീടിനെ സംരക്ഷിക്കുന്നതില് ഏറ്റവും കൂടുതൽ സ്വാധീന ശക്തി സ്ത്രീകളുടെ സ്വാധീന ശക്തി വലുതാ. അപ്പോ കുടുംബാംഗങ്ങൾക്കൊക്കെ സുഖവും സമാധാനവും ഒക്കെ നൽകുന്ന കുടുംബിനി അല്ലെ, ഭൂമിയെപ്പോലെ സർവം സഹയാകുന്ന സ്ത്രീ എന്നൊക്കെയാണ് ഇപ്പോഴാ ചിന്തകളൊക്കെ മാറി അല്ലെ. ഇന്നുള്ളവർക്ക് അതൊന്നും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഒരു സ്ത്രീയാണ് ആ വീടിന്റെ എല്ലാ കാര്യങ്ങളും. സ്ത്രീയുടെ മേധ, സ്ഥൈര്യം, ഇതൊക്കെ ആ വീട്ടിലെ എല്ലാ കാര്യത്തിലും പ്രതിഫലിക്കുന്നതാണ്. അതുകൊണ്ട് ആ കഴിവുകള് അതും ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ബൃഹത്സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകര. സാമവേദ സൂക്തങ്ങളില് ബൃഹത്സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. മാർഗശീർഷ മാസം എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ധനുമാസം, അതായത് ഇംഗ്ലീഷില് നവംബർ ഡിസംബർ മാസങ്ങള്. അതുപോലെ ഋതുക്കളില് വസന്ത പുഷ്പങ്ങളൊക്കെ വിരിഞ്ഞ് ഉണ്ടാവണ കാലമാണ് അല്ലെ വസന്തകാലം. അത് ഭഗവാൻ തന്നെയാണ് എന്നാണ്. ഇപ്പൊ സാമവേദ ഗാനങ്ങളിൽ പ്രധാനമായിട്ടുള്ള ബൃഹത്സാമം അത് ഭഗവാനാണ്. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം അത് എല്ലാ പാപങ്ങളിൽ നിന്നും ത്രാണനം ചെയ്യുന്നതാണ് അല്ലെ ഗായത്രി മന്ത്രം. അത് ഭഗവാനാണ്. മാസങ്ങളില് മാർഗശീർഷ മാസം അതും ഭഗവാനാണ് എന്നാണ്. ഇപ്പൊ സംസ്കൃത കവിത അതിന് അലംഘ്യങ്ങളായിട്ടുള്ള ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ താളം, വൃത്തം അതൊക്കെ സ്വേച്ഛാനുസരണമൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെ നിയമബന്ധങ്ങളായ അത്തരം കവിതകളില് ഗായത്രി മന്ത്രത്തിനാണത്രേ പ്രാധാന്യം. അതുകൊണ്ടാണ് അത് ഭഗവാനാണ് എന്ന്. ഇപ്പൊ സാൻസ്ക്രിറ്റില് നമ്മൾ പറയാന്ന് കഠിന വാക്കുകളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ട് സംസ്കൃതത്തിൽ തോന്നാം. ഇപ്പൊ നമ്മള് മോശമായിട്ടുള്ള വാക്ക് പറയുമല്ലേ, പോടാ കഴുതേ എന്നൊക്കെ പറയാണ് വിചാരിക്കുക. പക്ഷെ അത് സംസ്കൃതത്തിലാ പറയണെന്നുണ്ടെങ്കിലോ വൈശാഖനന്ദൻ എന്നാ പറയാ. പറയണത് എന്താ, കഴുതേ എന്നാ വിളിക്കണേ. പക്ഷെ വൈശാഖനന്ദൻ ആരെങ്കിലും വിളിച്ചാ പറയും കവിതാ രചനയാണോ എന്ന് തോന്നും അവർക്ക് അല്ലേ. അതുപോലെ സിഗരറ്റ് എന്നുള്ളതിന് എന്താ സംസ്കൃതത്തിൽ പറയാന്നോ, ശ്വേതപത്ര മണ്ഡിത ധൂമ്രശലാഖ, അതാ പറയാ സിഗരറ്റ് എന്നുള്ളതിന്. അപ്പൊ സംസ്കൃതം അത് വളരെ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഭാഷ തന്നെയാണ് അല്ലെ. അപ്പൊ അതിൽ ഏതിലും ശ്രേഷ്ഠതമമായിട്ടുള്ളതൊക്കെയും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ നമുക്ക് കാട്ടിത്തരാണ്. 36-ാമത്തെ ശ്ലോകം. ദ്യൂതം ചലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവദാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ എന്താ പറയണേ, വഞ്ചിച്ച് ജയിക്കണ കളിയുണ്ട് അല്ലെ. അപ്പൊ അതും ഭഗവാനാണത്രേ. നല്ലതും ചീത്തയുമായിട്ടുള്ളതെല്ലാം ഭഗവാനാണ് എന്നാ പറയണത്. സാമർഥ്യം കൊണ്ടാ ജയിക്കുക അല്ലെ, വഞ്ചിച്ചിട്ടൊക്കെ അത് ദോഷമുണ്ടാക്കും അല്ലെ. അത് സ്വയം മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അതിനുള്ള സാമർഥ്യം ഉണ്ടല്ലോ, ആ സാമർഥ്യം ഭഗവാനാണ്. ഏത് വിഭൂതിയാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് സ്വയം തെരഞ്ഞെടുക്കാം. തേജസ്വികളുടെ തേജസ് ഭഗവാനാണ്. ജയം, സദുദ്യമം, ശക്തരുടെ കരുത്ത് ഒക്കെയും ഭഗവാനാണ്. ഇപ്പൊ ചില പേരുണ്ട് നല്ല പോലെ കഠിനാധ്വാനം ചെയ്യും, ഒപ്പം ഭഗവത് സ്മരണയുണ്ടാവും. അവർക്ക് എല്ലാ മേഖലയിലും വിജയം കൈവരിക്കാൻ പറ്റും അല്ലെ. അവരുടെ ആ ശക്തരുടെ കരുത്താരാ, ഭഗവാനാണ് അല്ലെ. ഈശ്വരനില് സമർപ്പണവും അധ്വാനശീലവും ഉണ്ടാവുമ്പോഴാണ് അല്ലെ വിജയം ഉണ്ടാവണത്. അങ്ങനെയുള്ള ആ സദുദ്യമം, ജയം, കരുത്ത് ഇതൊക്കെയും ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇനി 37-ാമത്തെ ശ്ലോകം. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ
മുനീനാമപ്യഹം വ്യാസ കവീനാമുശനാ കവി. വൃഷ്ണീനാം, വൃഷ്ണികളിലെ വൃഷ്ണി എന്ന രാജാവ് യദുകുലത്തിലാ ജനിച്ചത്. അപ്പൊ ആ കുലം, വൃഷ്ണി കുലത്തിൽ വെച്ചിട്ട് വാസുദേവൻ, അതായത് ആരാ? കൃഷ്ണൻ തന്നെ അല്ലേ? അതുപോലെ പാണ്ഡവരിലെ അർജുനൻ. അപ്പൊ പാണ്ഡവര് എല്ലാവരും ശ്രേഷ്ഠന്മാരാ അല്ലേ? യുധിഷ്ഠിരൻ, ഭീമൻ, എല്ലാവരും. അതില് അർജുനനാ ഭഗവാൻ ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു കൊടുക്കണത് അല്ലേ? അപ്പൊ അർജുനൻ അതും ഭഗവാൻ തന്നെയാണ്. അതുപോലെ മുനികളില് വ്യാസര് മഹാഭാരതം നമ്മുടെ വ്യസിച്ചു, എല്ലാ വേദങ്ങളും വ്യസിച്ചു അല്ലെ? പുരാണങ്ങള്, ഇതിഹാസങ്ങള് എല്ലാം രചിച്ചു. അങ്ങനെയുള്ള ആ വ്യാസദേവര് ഭഗവാൻ തന്നെയാണ്. പിന്നെയോ ചിന്തകരിൽ ഉശനാ കവി എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതയുള്ള ആളാണ്. ഉശനാ കവി എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യരാണ്. അസുര ഗുരുവായിട്ടുള്ള ആ ശുക്രാചാര്യര് എന്താ പറയാ, ശുക്രാചാര്യർക്ക് എല്ലാം അറിയാനുള്ള കഴിവുണ്ട് അല്ലേ? അദ്ദേഹം ബുദ്ധിശാലിയാണ്, ദൂരദർശിയാണ്. അദ്ദേഹം നമുക്കറിയാം, മഹാബലിയുടെ അവിടെ വാമനാവതാരത്തിലത്തെ കഥ നമുക്കറിയാം. മഹാബലിയുടെ അടുത്ത് ചെന്നപ്പോഴ് ദാനം ആവശ്യപ്പെട്ടു. ദാനം നൽകാമെന്ന് മഹാബലി സമ്മതിക്കുന്ന വേളയില് ശുക്രാചാര്യർ പറയുന്നുണ്ട്, ഈ ദാനം നല്ലതിനല്ല, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് വന്നിരിക്കുന്നത്, ഈ ദാനം ഇപ്പൊ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് അല്ലെ ശുക്രാചാര്യര്. അപ്പോ അദ്ദേഹം അഗാധമായിട്ട് ഏത് വിഷയത്തെ കുറിച്ചിട്ട് ചിന്തിച്ചറിയാൻ കഴിയുന്ന ഒരു ആളാണ് ശുക്രാചാര്യൻ. ഉശനാ കവി എന്നാ ഇവിടെ പറഞ്ഞേക്കണേ. അങ്ങനെ ആ ശുക്രാചാര്യൻ അത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പരമാത്മാവ് എന്ന തലത്തിലാണ് എന്ന് നമ്മൾക്ക് വ്യക്തമാവാണ്. ഇനിയോ 38ാമത്തെ ശ്ലോകം. ദണ്ഡോദമയിതാമസ്മി നേതിരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, അത് ഭഗവാനാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, അതും ഭഗവാനാണ്. ഗോപ്യങ്ങളിൽ മൗനം, ഭഗവാനാണ്. ജ്ഞാനികളുടെ ജ്ഞാനം ഭഗവാനാണ് എന്ന് പറയാണ്. ഇപ്പൊ ഗോപ്യങ്ങളിൽ മൗനം എന്ന് പറഞ്ഞാല്, മൗനം എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കലല്ല. ഒരാളിപ്പോ ഒരു രഹസ്യം നമ്മളോട് പറഞ്ഞു വിചാരിക്കുക, അത് അയാളുടെ സമ്മതം ഇല്ലാതെ അത് വെളിപ്പെടുത്തരുത്, അതാണ് മൗനം. അതല്ലെങ്കിൽ വെറുതെ ജൽപ്പനങ്ങൾ ചെയ്യാതെ ഭഗവാനെ കുറിച്ചിട്ടുള്ള സംസാരമാവാം, അതിനെ മൗനം തന്നെ പറയും. ബാക്കി നിരർത്ഥകമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സംഭാഷണമൊക്കെ കുറയ്ക്കുക, അതിനെ മൗനം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോ ഈ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളില് ദണ്ഡം ഞാനാണ് എന്നാണ്. ഇപ്പൊ ദുഷ്കൃതികളെയൊക്കെ അടിച്ചമർത്താൻ വിവിധ ഉപാധികളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദണ്ഡനാണ്. അപ്പൊ അധർമ്മികൾക്കെതിരെയുള്ള ശിക്ഷാ നിർവഹണം അതും ഭഗവാൻ തന്നെയാണ് എന്നാണ്. പ്രവർത്തനങ്ങൾക്കൊക്കെ വിജയം ഇച്ഛിക്കുന്നവരിലെ നീതിക്ക് പ്രാധാന്യമുണ്ട്. ശ്രവണം, മനനം, ധ്യാനം എന്നീ അതിരഹസ്യമായ സ്വകാര്യങ്ങളില് ശ്രേഷ്ഠത മൗനത്തിന് തന്നെയാണ്. മൗനം കൊണ്ട് വളരെ പുരോഗതി ഉണ്ടാവും. അപ്പൊ മൗനം ചെയ്യുമ്പോ നമുക്ക് എന്താ, സമാധിസ്ഥരാവാം. മനസ്സില് ചിത്തവൃത്തിയൊക്കെ നിരോധിക്കുക അല്ലെ? സകല ചിത്തവൃത്തി നിരോധിച്ചിട്ട് ഭഗവാനെ അങ്ങനെ ആ മനസ്സില് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ആത്മീയ പുരോഗതി എളുപ്പത്തിലാക്കാൻ പറ്റും എന്നാണ്. അപ്പോ ഈശ്വരന്റെ ഉത്തമ അധമ പ്രകൃതികൾ തമ്മിലുള്ള വ്യത്യാസം അറിയുന്ന ആ ജ്ഞാനി ഉണ്ടല്ലോ, ആ ജ്ഞാനിക്കുള്ള കഴിവ്, ജ്ഞാനം, അറിവ്, അതും ഭഗവാൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ 39ാമത്തെ ശ്ലോകം. യച്ഛാഭി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനായൽസ്യാൻ മയാ ഭൂതം ചരാചരം. ഭഗവാൻ കൃഷ്ണൻ തന്റെ പരിമിതികളില്ലാത്ത വിഭൂതികളിൽ ചിലത് വിവരിക്കുന്നു. അപ്പോ എല്ലാ അസ്തിത്വങ്ങളും വിത്ത്, ബീജം. കൃഷ്ണനില്ലാതെ ചലിക്കുന്നതോ ചലിക്കാത്തതോ ആയ ഒരു ജീവിയുമില്ല.
അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. എല്ലാം ഭഗവാൻ തന്നെയാണ്. ചരങ്ങളും അചരങ്ങളും ആയവ എല്ലാവയ്ക്കും ആത്മാവായിട്ടിരിക്കുന്ന ആ ചരാചരാത്മാവ് ഭഗവാൻ തന്നെ അല്ലേ. എല്ലാറ്റിലും ഭഗവത് സാന്നിധ്യം അറിയാൻ നമുക്ക് സാധിക്കണം. ഒന്നും മാറ്റിവെക്കാനില്ല അല്ലെ. ഒരു കല്ലിനും അതുകൊണ്ടാ നമ്മളൊക്കെ അല്ലെ പർവ്വതത്തിനെ, നദിയെ എല്ലാം പൂജിക്കുന്നവരാ നമ്മള് അല്ലെ. ഇപ്പൊ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വർണം ഉപയോഗിച്ച് മാല, വള ഇതൊക്കെ ഉണ്ടാക്കും അല്ലെ. ഇപ്പൊ നമ്മൾ കാണുമ്പോ പറയും ഇത് വള അല്ലെങ്കിൽ ഇത് മോതിരം എന്നൊക്കെ പറയും. എല്ലാം സ്വർണം തന്നെയാണ് അല്ലെ. ഓരോ പേര് പറഞ്ഞു വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ എല്ലാം ബ്രഹ്മമയമാണ്, എല്ലാം ഭഗവാനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയണം, അറിയാൻ കഴിയണം. ഇപ്പോ ഒരു കുട്ടി അക്ഷരം പഠിക്കുന്ന പോലെയാ. അക്ഷരം പഠിക്കുമ്പോ എങ്ങനെയാ ഒരു ഭക്തനെ എങ്ങനെയാ മനസ്സിലാക്കുക എന്ന് ഒരു ഗുരുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഗുരു പറയുകയാണത്രേ, ഇപ്പൊ കൊച്ചു കുട്ടികളെ നമ്മൾ അക്ഷരങ്ങൾ പഠിപ്പിക്കും അല്ലെ. ആ എന്നുള്ള അക്ഷരം ഇപ്പൊ പഠിച്ചു വിചാരിക്കുക. ആ കുട്ടി അത് എവിടെ കാണുമ്പോഴും അത് റെക്കഗ്നൈസ് ചെയ്യും, ഐഡന്റിഫൈ ചെയ്യും അല്ലെ, ആ എന്നുള്ള അക്ഷരം. അതുപോലെയാണെന്ന് ഒരു ഭക്തൻ ഏതിലും ആ ഭഗവാന്റെ സ്പർശം അനുഭവിച്ചറിയും ഒരു ഭക്തൻ. അതാണ് ഭക്തൻ, അതാണ് ഭക്തി. അതല്ലാതെ ഭക്തി ഈ പുറമേ കാണുന്ന ഒരു തിലകം തൊട്ടിട്ട് കണ്ഠിമാല ഇട്ടത് കൊണ്ട് ഭക്തനാവില്ല അല്ലെ. അത് ഉള്ളിൽ നിന്നാ അല്ലെ, നമ്മുടെ അന്തരംഗത്തിൽ ഉണ്ടാവുന്ന ഒരു വികാരം എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. ഭക്തി എന്നുള്ളത് ഭഗവാനോടുള്ള പരമപ്രേമമാണ് ഭക്തി എന്ന് നിർവചിക്കാം. പക്ഷെ ഈ ഭക്തി ഇങ്ങനെയാണ്, നമ്മൾ ഏത് കാണുമ്പോഴും നമുക്ക് ആ ഭഗവാന്റെ സ്പർശം അതിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് അത് ഭക്തിയാവണമെന്നാണ് ഒരു ഗുരു പറഞ്ഞത്. ഹരേ കൃഷ്ണ. പിന്നെന്താണ്? ഇനി 40ാമത്തെ ശ്ലോകം. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തു ഉദ്ദേശത പ്രോക്തോ വിഭൂതേർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, പരം തപ എന്ന് പറഞ്ഞ ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. വിസ്തരിച്ച് പറയാൻ തുടങ്ങിയാല് അവസാനം ഇല്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇപ്പോ വൈദിക സാഹിത്യങ്ങളിൽ ഉള്ളതുപോലെ ഭഗവാന്റെ വിഭൂതികളും ശക്തിവിശേഷങ്ങളും നാനാപ്രകാരത്തിൽ അറിയപ്പെടും, എണ്ണിയാൽ തീരാത്തതുമാണ്. അപ്പൊ എല്ലാ വിഭൂതികളും ശക്തികളും ഒന്നും വിവരിക്കുന്നില്ല ഇവിടെ. അർജുനന്റെ ജിജ്ഞാസയ്ക്ക് വേണ്ടിയിട്ട് ചിലത് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രാണ്. എവിടെയും ഭഗവാനെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 10-40. കൃഷ്ണൻ ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അനന്തമായ ഐശ്വര്യത്തിന്റെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ 41ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. യദ് യദ് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. എങ്ങനെ ഭഗവാന്റെ വിഭൂതിയെ തിരിച്ചറിയാം? വ്യക്തിയുടെ പ്രവർത്തനം അല്ലെ, ഒരു പ്രവൃത്തി, കർമ്മം അല്ലെങ്കിൽ സംസാരം ഒക്കെ ദൈവികത കാണുന്നുവെങ്കിൽ അതൊരു വിഭൂതി തന്നെയാണ്. ദൈവികത ഉള്ളില് പ്രബലമായിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ പറയണത് എന്താ? വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാനെ അറിയാനുള്ള ആദ്യ പടിയായിട്ട് നമുക്ക് ഇതിനെ കാണാം അല്ലെ. വിഭൂതിമത്തായിട്ട് എന്ത് നമ്മൾ കാണുമ്പോഴും ഇത് ഭഗവാനാണ്. സുന്ദരമായിട്ടുള്ള വസ്തുക്കള് അതല്ലെങ്കിൽ തേജസ്സുറ്റത് ഒക്കെ അതെല്ലാം ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണിക, ഒരു തന്മാത്ര മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഭഗവാന്റെ ശക്തി അനന്തമാണ് അല്ലെ, അചിന്ത്യമാണ്. അതിന്റെ ഒരു കണിക മാത്രാണ് ഈ കാണുന്ന ഈ വസ്തുക്കളൊക്കെ. അപ്പോ ഒരു ഭഗവാന്റെ ഒരു ചെറിയ അംശമാണ് ഈ പ്രപഞ്ചം തന്നെ. ഈ ബാക്കി ഭാഗമൊക്കെ സദാ ദിവ്യഭാവത്തില്
കളങ്കമില്ലാതെ വർത്തിക്കുകയാണ് എന്നാണ്. നമ്മൾ കുറച്ചറിയാ, കൂടുതൽ അനുഭവിക്കുക. അതാണ് നമ്മളിപ്പോ ചെയ്യേണ്ടത്. ആധ്യാത്മിക ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും തേജസ്സുറ്റതും സുന്ദരവും ഐശ്വര്യപൂർണവുമായിട്ടുള്ളത് എന്തും അത് ഭഗവത് വിഭൂതിയുടെ ആവിഷ്കാരം തന്നെയാണ് എന്നറിയണം. അസാമാന്യമായിട്ടുള്ള ഐശ്വര്യവത്തായത് ഒന്നും കൃഷ്ണന്റെ വിഭൂതിക്ക് പ്രാതിനിധ്യം വഹിക്കുന്നത് തന്നെയാണ്. ചില പേരുണ്ട് അല്ലെ, നല്ല മിടുക്കന്മാരായ കുട്ടികള് പഠനത്തിലും അല്ലെ കായിക അഭ്യാസങ്ങളിലും ഒക്കെ ശ്രേഷ്ഠത കൈവരിക്കുന്നത്. അതൊക്കെയും ഭഗവാന്റെ ആ ഐശ്വര്യത്തിന്റെ ഒരു കണിക തന്നെയാണ് അവർക്കൊക്കെ അല്ലെ. ഭഗവത് അനുഗ്രഹം എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതാണ്. അപ്പോ പരമസത്യത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് കൂടുതലൊന്നും അറിയണ്ട, ഇത്രയൊക്കെ അറിഞ്ഞാൽ തന്നെ ധാരാളം അല്ലെ. വിഭൂതി മാർഗം എന്നാണ്, സാധനയുടെ ആദ്യ പടിയാണത്. എല്ലാത്തിലും ഭഗവാന്റെ ഐശ്വര്യം ദർശിക്കുക എന്നുള്ളത്. പിന്നെയും നമ്മൾ മുന്നോട്ട് പോകണം, കുറച്ചറിയാം, കൂടുതൽ മനനം ചെയ്യാം. അങ്ങനെ ഭഗവാനെ ഉള്ളിൽ ഇങ്ങനെ അനുഭവിക്കണം. അപ്പോഴാണ് നമുക്ക് നിത്യ ആനന്ദം ലഭിക്കുക എന്നുള്ളത് നമ്മൾ അറിയണം. ഹരേ കൃഷ്ണ. അപ്പോ അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഒരു പിതാവ് തന്റെ സ്വത്ത് വിവരങ്ങളൊക്കെ മകനോട് വെളിപ്പെടുത്തി കൊടുക്കും അല്ലെ. അതുപോലെയാണ് ഈ ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാന് മാത്രമാണ് കഴിയുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള വിഭൂതികൾ അറിയണമെന്ന് ആഗ്രഹിച്ച അർജുനന് എല്ലാം എനിക്ക് പറഞ്ഞു തരൂ. അർജുനനെ എത്ര കേട്ടിട്ടും മതിയാവണില്ല. യുദ്ധഭൂമിയാണ് എന്നൊന്നും ഓർമ്മയില്ല അല്ലെ. യുദ്ധഭൂമിയിൽ വെച്ചിട്ടാ പറയണേ, എനിക്ക് ആത്മജ്ഞാനം പകർന്നു തരൂ, എന്നെ ശിഷ്യനാക്കൂ, എനിക്ക് ശ്രേയസ്കരമായത് എന്തെന്ന് പറഞ്ഞു തരൂ എന്ന് അർജുനൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ അവിടെ വെച്ച് തന്നെയാണ് ഭഗവാൻ ഈ സന്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് അല്ലെ. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ എല്ലാറ്റിന്റെയും ഉള്ളിൽ പ്രവേശിക്കുന്ന പരമാത്മാവ് ആ പരമപുരുഷനെ പ്രതിനിധീകരിക്കുന്നുണ്ട്. എപ്രകാരമാണ് എല്ലാം വെവ്വേറെ ഐശ്വര്യത്തോടു കൂടി നിലനിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണൻ പരമാത്മ സ്വരൂപിയായിട്ട് എല്ലാത്തിലും ഉൾപ്പൂകിയിട്ട് എല്ലാ ഭൂതജാലങ്ങളെയും നിലനിർത്തുന്നുണ്ട്. അതാണ് നമ്മൾ അറിയാനുള്ളത്. അപ്പോ ഏറ്റവും വലിയ ജീവസത്ത ബ്രഹ്മാവ് മുതല് ഏറ്റവും ചെറുത് നെയ്യുറുമ്പ് വരെ എല്ലാത്തിനെയും പുലർത്തിപ്പോരുന്നത് ആരാ? അതിലൊക്കെ അന്തർഗതനായിട്ട് ഭഗവാൻ തന്നെയാണ്. ഭഗവത് ശക്തിയുടെ വിഭൂതികളുടെയും വിസ്തരങ്ങളുടെയും വിവരണം പഠിച്ചാല് ആ ഭഗവാന്റെ സ്ഥാനം എന്താണ് എന്ന്, എത്ര വലുതാണ് എന്ന് സംശയലേശമന്യേ എല്ലാവർക്കും ഗ്രഹിക്കാൻ സാധിക്കും. അപ്പോഴാണ് ഭഗവാനെ ഏകാഗ്രമായിട്ട് മനസ്സിൽ ഉറപ്പിക്കാൻ പറ്റുക അല്ലെ. ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഭഗവാനുമായിട്ട് പരിപൂർണ ഭക്തിപൂർവകമായിട്ടുള്ള സമ്പർക്കം നേടേണ്ടത് എങ്ങനെയാണ് എന്ന് ഈ അധ്യായം നമുക്ക് കാട്ടിത്തരാണ്. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ഉണ്ടാവണത്. അദ്ദേഹത്തിന്റെ അംശം കൊണ്ട് തന്നെയാണ് ഈ പ്രപഞ്ചം നിലനിന്നു പോരുന്നത്. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധ്യൻ തന്നെ എന്ന്. ഹരേ കൃഷ്ണ. എന്റെ തേജസ്സിന്റെ ഒരു കണികയാണ് ഈ മഹാപ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ എന്താണ് ദുഃഖ സംയോഗ വിയോഗം? ഞാനല്ലാത്ത വസ്തുവിനെ ഞാനെന്ന് കരുതണതാണ് നമ്മൾക്കിപ്പൊ ദുഃഖത്തിനും ക്ലേശത്തിനും ഒക്കെ കാരണമാവുന്നത് അല്ലെ. ജന്മമൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം. രാജാവായാലും ഇതെല്ലാം വരും അല്ലെ. ഈ ജന്മ മൃത്യു ജരാവ്യാധികള്, അതിൽ നിന്നൊന്നും ആർക്കും ഒരു മോചനം കിട്ടില്ല. എല്ലാവരും ഇതിലൊക്കെ കൂടെ കടന്നു പോണം അല്ലെ. ഇപ്പൊ പരീക്ഷിത്ത് രാജാവ് നമുക്കറിയാം അല്ലെ. ഭാഗവതത്തിലേക്ക് നോക്കുമ്പോ പരീക്ഷിത്ത് മഹാരാജാവിന് മുമ്പില് മൃത്യു. അപ്പോ ഗംഗാതീരത്ത് വന്നു, പ്രായോപവേശം ചെയ്തു. 7 ദിവസത്തിനകം മൃത്യു. ഇപ്പോ എനിക്ക് സത്യം വേണം എന്നുള്ള ദാഹമുണ്ടായി, ഭഗവാനെ വേണം എന്ന്. അത് ഉള്ളിലുണ്ടായാല് അങ്ങനെ ഒരു ദാഹം വേണം, എനിക്ക് സാക്ഷാത്കാരം വേണം, അതിനായിട്ട് ഞാൻ പരിശ്രമിക്കും, എനിക്ക് ഭഗവാനെ ലഭിക്കണം എന്നുള്ള ആ സിൻസിയർ ആയിട്ടുള്ള ആ വിചാരം വന്നു കഴിഞ്ഞാല് അത് ഉള്ളിലുണ്ടായാല് ഗുരു മുമ്പിൽ വന്നു ചേരും. ഇപ്പൊ ശുഗബ്രഹ്മർഷി
ആ സമയത്ത് പരീക്ഷത്തിന്റെ മുമ്പിൽ വരികയാണ് അല്ലേ? ശുഗബ്രഹ്മർഷിക്ക് ആരെങ്കിലും കത്തെഴുതിയിട്ടാണോ? ആരും പറഞ്ഞിട്ടല്ല അല്ലെ? ഒരു മുമുക്ഷു, ഭഗവാനെ അറിയാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി, മുമുക്ഷു അവിടെ ഉണ്ട്. ആചാര്യനും അവിടെ എത്തി അല്ലേ? ഭഗവാന്റെ കൃപ. അങ്ങനെ ഒടുവിൽ രാജാവിനോ ഒരു മൃത്യുഭയവും ഇല്ലാണ്ടായി. 7 ദിവസം ഭാഗവതം ശ്രവിച്ചിട്ട് അല്ലെ? ശുഗബ്രഹ്മർഷിയിൽ നിന്ന് ആത്മജ്ഞാനം ലഭിച്ചിട്ട് ആ പരീക്ഷിത്ത് മഹാരാജാവിന് യാതൊരുവിധ ഭയവും ഇല്ലാതായി. സിദ്ധോസ്മി അനുഗ്രഹീതോസ്മി എന്ന് അദ്ദേഹം അല്ലെ? ഈ ദേഹം ഞാനല്ല എന്നുള്ള സിദ്ധി അദ്ദേഹത്തിന് കിട്ടി. ഞാൻ പിന്നെ ആരാണ്? ഞാൻ ആത്മസ്വരൂപമായിട്ടുള്ള ശുദ്ധ ചൈതന്യമാണ്. രാജാവ് പറഞ്ഞു, ഞാൻ തൃപ്തനാണ്. ശാന്തി അല്ലെ? പ്രശാന്ത അവസ്ഥയായിരുന്നു ഹൃദയത്തില് കണ്ടെത്തിയത്. ഇതാണ് യോഗം. അപ്പൊ കൃഷ്ണൻ അർജുനന് യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്. ഏകാന്തത്തിലാവാമായിരുന്നു അല്ലേ? പക്ഷേ മഹാഭാരതത്തില് അങ്ങനെ ഒരു സന്ദർഭമുണ്ട്. കൃഷ്ണ അർജുനന്മാര് തമാശ പറഞ്ഞിട്ട് ഇങ്ങനെ ഖാണ്ഡവപ്രസ്ഥത്തിൽ ഇരിക്കായിരുന്നു. ഏകാന്ത സ്ഥലാണ്. അർജുനൻ ഒന്ന് ചോദിച്ചിരുന്നെങ്കില് അല്ലേ, കൃഷ്ണ ദുഃഖത്തിന് എങ്ങനെ അറുതി വരും? ചോദിച്ചില്ല. അപ്പോഴൊന്നും ചോദിച്ചാലല്ലേ പറയേണ്ടതുള്ളൂ. മറ്റൊരു സന്ദർഭം, അർജുനൻ സന്യാസി വേഷത്തിൽ വരുന്നുണ്ട്. അപ്പോഴെങ്കിലും ചോദിക്കായിരുന്നു. അപ്പോഴോ സുഭദ്രയെ വിവാഹം കഴിച്ച് കൊണ്ടുപോയി. അങ്ങനെ വിപരീത സാഹചര്യത്തിലാണ് ഇപ്പൊ ഇവിടെ യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ചോദിച്ചത്. ശാന്തി വേണം എന്ന് ഉള്ളിൽ തോന്നണം. നല്ല ദാഹം ഉണ്ടാവുമ്പോ വെള്ളത്തിന് രുചി ഉണ്ടാവുന്ന പോലെയാണ് അല്ലെ? ഇപ്പോ ആഗ്രഹം ഉണ്ടായി അർജുനന്. അങ്ങനെ ജ്ഞാനം ഭഗവാൻ ഉപദേശിച്ചു. ഇപ്പൊ ദേവഹൂതി മാതാവിന്റെ കഥ നമുക്കറിയാം. കപിലദേവൻ മകൻ കപിലനോട് ചോദിക്കുന്നുണ്ട് അല്ലെ, എനിക്ക് ആത്മജ്ഞാനം പകർന്നു തരൂ പുത്ര എന്ന് ദൈവതുല്യനായിട്ടുള്ള പുത്രനോട്. യോഗസ്യ ലക്ഷണം വക്ഷ്യേ സ ബീജസ്യ നൃപാത്മജേ എന്ന് പറയാണ്. നൃപാത്മജ എന്നാ പറയണേ. ഇപ്പൊ യോഗലക്ഷണം ഞാൻ പറഞ്ഞു തരാം. ചിത്തവൃത്തികളായിട്ടുള്ള അങ്ങനെ നിറഞ്ഞ ആ മനസ്സിനെ ഏതെങ്കിലും ഒരു ആലംബം വേണം അല്ലെ? ഭഗവാന്റെ നാമം, ഭഗവാനിൽ ഒരു ആലംബം വേണം. അപ്പോൾ അത് പിന്നെ ആ ചിത്തം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചലിച്ചു പോവില്ല അല്ലെ? ചഞ്ചലം ഹി മനകൃഷ്ണ എന്ന് പറയുന്നുണ്ട് അല്ലെ? ചഞ്ചലമാണ് മനസ്സ്, ചിത്തം ചഞ്ചലമായിക്കൊണ്ടിരിക്കും. ആന ആനയെ നടത്തിക്കൊണ്ടുപോണ പാപ്പാൻ എന്താ ചെയ്യാ? ആന നടന്നു പോകുമ്പോൾ അപ്പുറത്തുള്ള തെങ്ങിന്റെ പട്ട ഒന്ന് വലിക്കും, ഇപ്പുറത്തുള്ള മാവിന്റെ കൊമ്പ് ഒന്ന് പിടിച്ചു വലിക്കും അല്ലെ? അപ്പോഴതിനെന്താ ചെയ്യാ? പാപ്പാൻ എന്താ ചെയ്യാ? ആനപ്പാപ്പാൻ ഒരു പട്ട ആദ്യം തന്നെ കയ്യില കൊടുത്തേക്കും അല്ലെ? അപ്പൊ അതും പിടിച്ചോണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് നടന്നോളും. അതുപോലെയാണ് നമ്മുടെ ചിത്തത്തിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അതിലും ഇതിലും ഒക്കെ കേറി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. അപ്പോ ഭഗവാനാകുന്ന ആലംബം അതിന് കൊടുക്കണം. അപ്പൊ പിന്നെ വേറെ എവിടേക്കും ചിന്ത പോവില്ല അല്ലെ? ഭഗവാനിലേക്ക് തന്നെ. ഈ നദികളൊക്കെ സമുദ്രത്തിലേക്ക് ഒഴുകുന്നത് പോലെ എല്ലാ ചിത്തവൃത്തികളും ഭഗവാനിലേക്ക് ഒഴുകാൻ തുടങ്ങണം അല്ലെ? അതിനാണ് നമ്മള് ശ്രീല പ്രഭുപാദ് നമുക്ക്, നമ്മുടെ ജഗദ്ഗുരുവായിട്ടുള്ള ശ്രീല പ്രഭുപാദ് നമുക്ക് നമ്മുടെ ദിനചര്യകളൊക്കെ അത്തരത്തിൽ ചിട്ടപ്പെടുത്തി അല്ലെ? തപശ്ചര്യയോടെ നമ്മൾ ജീവിക്കാം. ഫോർ റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്, നാമജപം, ABCD ഫോർമുല അറിയാലോ. അത് ഒക്കെ ഫോളോ ചെയ്യാം നമ്മള്. അങ്ങനെ നമുക്ക് ആ ചിത്തത്തിനെ ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിക്കണം. ഇവിടെ എന്താ പറയണേ? കൃഷ്ണൻ ഇപ്പോൾ തന്റെ ഐശ്വര്യത്തെ മൊത്തത്തിൽ, അഥവാ ഇത് നമ്മൾ വായിച്ചതല്ലേ? 42ാമത്തെ ശ്ലോകം വായിച്ചു. സർവവ്യാപിയായ പരമാത്മാവായിട്ട് കൃഷ്ണനെ കാണണം. പരമാത്മാവായി എല്ലാ വസ്തുക്കളിലേക്കും പ്രവേശിക്കുന്നതിലൂടെ പരമാത്മാവിനെ മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തിലുടനീളം പ്രതിനിധീകരിക്കുന്നു. ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നു, കാര്യങ്ങൾ അവയുടെ പ്രത്യേക ഐശ്വര്യത്തിലും മഹത്വത്തിലും എങ്ങനെ നിലനിൽക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ഗ്രൂപ്പ് പ്രവർത്തനം എന്താണ് ഇതിൽ ചോദിച്ചേക്കണേ? ജ്ഞാനദീപേന ഏകാംശേന സ്ഥിതോ ജഗത്ത് എന്നീ പദങ്ങൾ നിർവചിക്കുക. ജ്ഞാനദീപേന, അതായത് ഇതില് ഇപ്പൊ 10-ൽ 11ാമത്തെ ശ്ലോകത്തിലാണ് അത് വന്നിട്ടുള്ളത്. ജ്ഞാനദീപേന, ആ ചതുശ്ലോകി ഗീതയുടെ 4ാമത്തെ ശ്ലോകം.
അപ്പോ ഭഗവാൻ ഈ സൂര്യൻ വന്നാല് അന്ധകാരമൊക്കെ ഇരുട്ടൊക്കെ പോകുന്നത് പോലെ ആ ജ്ഞാനദീപത്താല് ഒരു ഭക്തന്റെ മനസ്സിലുള്ള അജ്ഞാന അന്ധകാരത്തിനെ മുഴുവനും നശിപ്പിക്കും അല്ലേ? ഭഗവാൻ തന്നെ അതിന് ശക്തി തരും നമുക്ക്. പിന്നെ ഏകാംശേന സ്ഥിതോ ജഗത്ത് എന്ന് പറയുമ്പോ ഭഗവാന്റെ ഈ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സില് മുഴുവനും ഉൾപ്പൂകി അതിനെല്ലാം നിലനിർത്തുന്നത് ഭഗവാന്റെ വെറും ഒരു അംശശക്തി മാത്രാണ് എന്ന് മനസ്സിലാക്കുമ്പോ നമ്മൾ ഏകാംശേന സ്ഥിതോ ജഗത്ത്, ഇപ്പൊ ഭഗവാൻ ആ സർവശക്തനായിട്ടുള്ള ആ ഭഗവാന്റെ അചിന്ത്യമായ ശക്തി വിശേഷങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് അവിടെ എഴുതേണ്ടത്. പിന്നെന്താണ് 10, 19, 42 ഭഗവത്ഗീത ഗ്രന്ഥങ്ങളിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന കൃഷ്ണന്റെ ഐശ്വര്യത്തിന്റെ പ്രാധാന്യം വിശദീകരിക്കുക. അതിപ്പോ എന്താ പറയാൻ പറ്റുക? പ്രാധാന്യം വിശദീകരിക്കുക. അത് എല്ലാം ഭഗവാനാണ്. പക്ഷേ ശ്രേഷ്ഠതമമായിട്ടുള്ള കാര്യങ്ങള് ഭഗവാനാണ്. ഇത് ഞാനാണ്, അത് ഞാനാണ്, സമുദ്രം ഞാനാണ്, സൂര്യൻ ഞാനാണ്, അല്ലെ, നാരദമുനി ഞാനാണ്, കപിലൻ ഞാനാണ്, അങ്ങനെയൊക്കെ ഭഗവാൻ കുറെ നമുക്ക് പറഞ്ഞു കാണിച്ചു തന്നു അല്ലെ. അപ്പോ ഐശ്വര്യത്തിന്റെ പ്രാധാന്യം വിശദീകരിക്കുക. അതൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് എഴുതുവോ? പിന്നെന്താ? ഹരേ കൃഷ്ണ. അപ്പൊ അത്രയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് ചോദിക്കും. പ്രത്യേകിച്ച് സംശയമൊന്നും കാണുന്നില്ല ഇന്ന്. ഇന്നത്തെ ശ്ലോകങ്ങളൊക്കെ എങ്ങനെയായിരുന്നല്ലോ. അതെ, ഇന്ന് വിഭൂതികളെ ഒരു ലിസ്റ്റ് മാത്രം അങ്ങനെ പറഞ്ഞുകൊണ്ട് പോയതല്ലേ ഉള്ളൂ അല്ലെ. അത്ര ഡീപ്പായിട്ടൊരു സംശയം വരാനുള്ള കാര്യം ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. മറ്റാർക്കെങ്കിലും എന്റെ ക്ലാസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗ പറയോ മാതാജി. ഇന്നലത്തെ ക്ലാസ്സിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. ചോദിക്കൂ. മരുത്തുക്കളില് മരീചി ആണെന്ന് പറഞ്ഞില്ലേ? മരീചിയുടെ പുത്രനല്ലേ കശ്യപ മഹർഷി? മരീചി സപ്ത ഋഷിമാരിൽ ഒരാളല്ലേ? മരീചിയുടെ പുത്രൻ കശ്യപ മഹർഷിക്ക് പിന്നെ ദിതിയിലുണ്ടാകുന്ന കുട്ടികളല്ലേ മരുത്തുക്കൾ എന്ന് പറയുന്നത്? അതിൽ വേറെ മരീചി ഉണ്ടോ? 49 ഒരാളല്ലേ മരീചി? മരുത്തുക്കള് 49 അതിന്റെ അല്ലേ നമ്മള് അതിലൊരാൾ മരീചി ഉണ്ട്. പക്ഷെ മരീചി സപ്തഋഷിമാരിൽ ഒരാളല്ലേ മാതാജി? അദ്ദേഹത്തിന്റെ പുത്രനല്ലേ കശ്യപ മഹർഷി? അദ്ദേഹത്തിന് പിന്നെ ബ്രഹ്മപുത്രനല്ലേ കശ്യപൻ? മരീചിയാണ് മാതാജി സപ്തഋഷിമാരിൽ ഒരാള്. അങ്ങനെയാ കണ്ടത്. അദ്ദേഹത്തിന് മരീചിക്ക് പിന്നെ കർദമ മഹർഷിയുടെ ദേവഹൂതിക്ക് ഉണ്ടായിട്ടുള്ള ഒരു പുത്രിയാണ് അദ്ദേഹം മരീചിയുടെ ഭാര്യ. അതെ, അവരിൽ ഉണ്ടാകുന്ന പുത്രനാണ് കശ്യപ മഹർഷി. അങ്ങനെയാണ് കണ്ടത്. ഞങ്ങൾക്കറിയില്ല, ഞാനിങ്ങനെ ഒന്നുകൂടി ഭാഗവതം ഒന്നുകൂടി നോക്കണം. അങ്ങനെയാണ് കണ്ടത്. എനിക്കറിയില്ല, അത് അത്രയ്ക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. നമ്മളൊക്കെ പഠിച്ചത് 49 മരുത്തുക്കളില് ശ്രേഷ്ഠനായിട്ടുള്ള മരീചി അത് ഭഗവാന്റെ പ്രാതിനിധ്യമാണ് എന്നാണ്. ഒന്നുകൂടി സെർച്ച് ചെയ്ത് നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അത്രയും. ഹരേ കൃഷ്ണ. വേറെ ഒരെണ്ണം പ്രഭു ചോദിച്ചിരുന്നു അല്ലെ ഇന്നലെ, അഷ്ടവസ്തുക്കൾ ആരാന്നൊക്കെ ചോദിച്ചിരുന്നു അല്ലേ? ഭീഷ്മര് അഷ്ടവസ്തുക്കളിൽ ഒരാളായിരുന്നു. അതെ, അഷ്ടവസ്തുക്കളെ അഗ്നി, വായു, ദ്യോവ്, നക്ഷത്രങ്ങള്, പൃഥ്വി, ചന്ദ്രൻ, പിന്നെന്താണ്
അന്തരീക്ഷം ആദിത്യൻ, അങ്ങനെയൊക്കെ ഉള്ളതാണ്. അതിൽ അഗ്നി, ശ്രേഷ്ഠമായിട്ടുള്ള അഗ്നി ഭഗവാനാണ് അഷ്ടവസുക്കളില്. അത് അങ്ങനെ ദ്യോവ് എന്ന് പറഞ്ഞിട്ടില്ലേ മാതാജി? ആ ദ്യോവ് എന്ന് പറയുന്നത് അതാണ് ഭീഷ്മര്. അത് ഓ അത് ദ്യോവ് പിന്നെ വസിഷ്ഠ മഹർഷിയുടെ കാമധേനുവിനെ മോഷ്ടിക്കും. ആ അങ്ങനെ വസിഷ്ഠ മഹർഷിയുടെ ശാപം കിട്ടിയിട്ട് അവരെല്ലാവരും തന്നെ പിന്നെ ശന്തനു മഹാരാജിന്റെ പുത്രന്മാരായിട്ട് ജനിക്കും. ആ പക്ഷേങ്കിൽ ദ്യോവിന്റെ പിന്നെ പങ്ക് വളരെ കൂടുതലായിരുന്നു. ആ അതുകൊണ്ട് അദ്ദേഹത്തിന് കുറേ വർഷങ്ങള് പിന്നെ ഇവിടെ ഭൂമിയില് ഭൂമിയിൽ ആ കഴിയേണ്ടത് വന്നു. മറ്റുള്ളവർ കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് വേഗം തന്നെ അവർ തിരിച്ചുപോയി. ആ അങ്ങനെ കേട്ടിട്ടുണ്ട്. പ്രഭുവിന് കുറെ അറിയാലേ, മഹാഭാരതത്തിലെ കഥ നമുക്ക് അറിയാമോ? കുറെയൊക്കെ കേട്ടിട്ടുണ്ട് മാതാജി. ആ ശ്രീമദ് ഭാഗവതത്തിലെ ഉദ്ധവരെ കുറിച്ചിട്ട് അറിയാമോ? ഉദ്ധവരെ കുറിച്ചിട്ട് ഇല്ല മാതാജി, ഭാഗവതം ഫുൾ വായിച്ചിട്ടില്ല, വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാ നമുക്ക് ഉദ്ധവരെ കുറിച്ചിട്ട് കുറച്ച് കേൾക്കാം. 5 മിനിറ്റ് സമയം. ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉത്തമ സുഹൃത്താണ് ഉദ്ധവര്. മധുര, ഭഗവാന്റെ രാജ്യത്തിന്റെ മന്ത്രിയും ഭഗവാന്റെ മന്ത്രിയും കൂടിയാണ് ഉദ്ധവര്. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ രണ്ടുപേരും വലിയ സുഹൃത്തുക്കളാ. അവര് അവിടെ ഇരുന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കണ വേളയില് കൃഷ്ണൻ പറയാണ്, ഉദ്ധവ, തന്നോട് എനിക്ക് എത്ര ഇഷ്ടാണെന്ന് അറിയോ എന്ന് ചോദിച്ചു. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, അങ്ങ് തന്നെ പറയൂ. അപ്പോ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അങ്ങയോട് എത്ര ഇഷ്ടമാണ് എനിക്ക്, അത്ര ഇഷ്ടം എനിക്ക് ബ്രഹ്മാവിനോടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉദ്ധവര് ചോദിച്ചു, അപ്പൊ ശിവനോട് ചോദിച്ചു. എന്നാ ശങ്കര, ഇല്ലില്ല, ശിവനോടും എനിക്ക് അങ്ങയോടുള്ള അത്രയ്ക്ക് ഇഷ്ടമില്ല. അങ്ങനെയെങ്കിൽ സംഘർഷണേട്ടനോടോ എന്ന് ചോദിച്ചു. ഇല്ലില്ല, എനിക്ക് അങ്ങയോട് തന്നെയാ കൂടുതൽ ഇഷ്ടം എന്ന് ശ്രീകൃഷ്ണൻ. അപ്പൊ ഉദ്ധവര് ചെവിയിൽ ചെന്നിട്ട് ചോദിച്ചു, എന്നാലും ലക്ഷ്മിയോട് എന്ന് ചോദിച്ചു. അപ്പൊ കൃഷ്ണൻ ചുറ്റും നോക്കി, ലക്ഷ്മി അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പറഞ്ഞു, എന്നാച്ചാ ശ്രീ, ഇല്ലില്ല, ഈ ലക്ഷ്മിയോടും എനിക്ക് അങ്ങയെ കഴിഞ്ഞേ ഉള്ളൂ ഇഷ്ടം എന്ന് പറയാണ്. അത്രയും അങ്ങയെ എനിക്ക് ഇഷ്ടാണ്. ഉദ്ധവർക്ക് ഭക്തിയുണ്ട്, അറിവുണ്ട്, രണ്ടും വേണം. ഇപ്പോ ഭാഗവതത്തിൽ ഒരു ശ്ലോകമുണ്ട്, വൃഷ്ണീനാം പ്രവരോ മന്ത്രി കൃഷ്ണസ്യ ദൈദാസഖ ശിഷ്യോ ബൃഹസ്പതി സാക്ഷാത് ഉദ്ധവോ ബുദ്ധിസത്തമ എന്നാണ്. വൃഷ്ണിയിലെ പ്രവരനായിട്ടുള്ള മിടുക്കനായിട്ടുള്ള വൃഷ്ണികളുടെ മന്ത്രിയാണ് ഉദ്ധവര്. കൃഷ്ണസ്യ ദൈദാസഖ, കൃഷ്ണന്റെ ഏറ്റവും ഡിയറസ്റ്റ് ഫ്രണ്ടാ. എന്ന ശിഷ്യൻ ബൃഹസ്പതിയുടെ ശിഷ്യനാ. സാക്ഷാത് ബൃഹസ്പതി അല്ലേ, ദേവഗുരുക്കളിൽ ശ്രേഷ്ഠതമനായിട്ടുള്ള എല്ലാ അറിവുകളും ഉള്ള ആ ബൃഹസ്പതിയുടെ ശിഷ്യനാണ്. ഉദ്ധവോ ബുദ്ധിസത്തമാ, ബുദ്ധിസത്തമനാണ് ഉദ്ധവര്. ഇപ്പൊ ഭഗവാൻ ഒന്ന് കണ്ണിറുക്കിയാ മതി, അതിന്റെ അർത്ഥം ഉദ്ധവർക്ക് മനസ്സിലാക്കും. അത്രയ്ക്ക് ബുദ്ധിയുണ്ട്. അപ്പോ എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെയാണ്. അങ്ങനെ ഒരിക്കല് കൃഷ്ണൻ ഇങ്ങനെ മ്ലാനവദനായിട്ട് കാണുകയാണ്. അപ്പൊ ഉദ്ധവര് ചോദിച്ചു, എന്താ കൃഷ്ണ ആലോചിക്കണേ എന്ന് ചോദിച്ചു. എന്താണെന്ന് അങ്ങ് തന്നെ പറയൂ എന്ന് കൃഷ്ണൻ പറഞ്ഞു. വൃന്ദാവനത്തെ കുറിച്ചിട്ട് ഓർത്തിട്ടാവും അല്ലേ, അവിടുന്ന് പോന്നിട്ട് അമ്മയും അച്ഛനെയും ഗോകുലത്തിലെ പശുക്കുട്ടികള്, ഗോപികമാര്, ഇവരെയൊക്കെ ആലോചിച്ചിട്ടല്ലേ? അതെ. എന്നാ കൃഷ്ണൻ ഒരു കാര്യം ചെയ്തോളൂ, കൃഷ്ണൻ അവിടെ പോയി നിന്നിട്ട് 3 മാസം അവിടെ നിന്നോളൂ, എന്നിട്ട് വന്നാ മതി. ഞാനിവിടെ മന്ത്രിയായിട്ട് ഉണ്ടല്ലോ, ഇവിടുത്തെ എല്ലാ കാര്യവും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോ കൃഷ്ണൻ ചോദിച്ചു, പിന്നെയും തിരിച്ചു വരണ്ടേ? അപ്പോഴും അവര് കരയില്ലേ എന്ന് ചോദിച്ചു. എന്നാ പിന്നെ ഒരു 3 മാസം കൂടി നിന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറ്റുമോ ഉദ്ധവരെ? ആത്യന്തികമായിട്ട് ദുഃഖം തീരാൻ അതല്ലേ വേണ്ടത്? അതിനെന്താ ചെയ്യേണ്ടത്? എപ്പോഴും സമാധാനം വേണ്ടേ? അങ്ങ് ബൃഹസ്പതിയുടെ ശിഷ്യനൊക്കെ അല്ലേ, എല്ലാ വിവരവും അറിവും ഒക്കെ ഉള്ള ആളല്ലേ, അങ്ങ് പറയൂ എന്ന് പറയാണ് ഉദ്ധവരോട്. അപ്പോ ഉദ്ധവര് പറഞ്ഞു, അത് സംശയമില്ല, അത് ആത്മജ്ഞാനം കൊണ്ട് തന്നെ പറ്റുള്ളൂ. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, എന്നാ പിന്നെ ഞാനല്ല പോകേണ്ടത്, അങ്ങൊരു 3 മാസം പോയി നിന്നിട്ട് അവർക്ക് ജ്ഞാനമൊക്കെ ഉപദേശിക്കൂ, അതാ നന്നാവുക എന്ന് പറഞ്ഞു. എന്റെ അച്ഛനമ്മമാർക്ക്, ഗോപികമാർക്ക് ഒക്കെ എന്റെ സന്ദേശം അറിയിക്കണം കേട്ടോ. ഗോപികളുണ്ടല്ലോ, അവരെ ശ്രദ്ധിക്കണം. അവര് സാധാരണ സ്ത്രീകളല്ല,
എനിക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ അവര് സന്നദ്ധരാ. എനിക്കായിട്ട് ലോകമര്യാദകൾ പോലും വെടിഞ്ഞവരാണ് അവര്. അപ്പൊ അവരെ ശ്രദ്ധിക്കണം. അങ്ങനെ ഉദ്ധവര് വൃന്ദാവനത്തിലെത്തി. അപ്പൊ നന്ദഗോപരുടെ ഗൃഹത്തിലാ ആദ്യം പോയത്. നന്ദഗോപര് സ്വീകരിച്ചു. കൃഷ്ണന്റെ കൂട്ടുകാരനല്ലേ, അങ്ങനെ കൃഷ്ണനെ പോലെ തന്നെ കണക്കാക്കി. ഇപ്പോഴ് കൃഷ്ണൻ പോയതി പിന്നെ ഒരു സംസാരമൊന്നുമില്ല, കളി ചിരിയില്ല. ഇപ്പൊ അങ്ങ് വന്നതിനാല് യശോദ അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതുപോലും ഇവിടെ ഇല്ല. കൃഷ്ണൻ മകനാണ് എന്നൊക്കെ ഇത്രയും കാലം കണക്കാക്കി. ഇപ്പോഴല്ലേ മനസ്സിലായത് അല്ലേ, കൃഷ്ണൻ പോയി, കൃഷ്ണൻ എന്റെ മകനല്ല. അപ്പൊ ഗോപന്മാര് വന്നിട്ട് ചോദിക്കും, കൃഷ്ണൻ എപ്പോഴാ വരിക എന്ന് ചോദിക്കും. പണ്ട് ഞാൻ അച്ഛനാണ് എന്നൊക്കെ പറയായിരുന്നു, ഇപ്പോഴോ ഒന്നുമില്ല. കാളിന്തിയിൽ കുളിക്കാൻ പോയാല് കാളിയ മർദ്ദനം ഓർമ്മ വരും. അതുകൊണ്ട് ഇപ്പൊ കുളിമുറിയിലാ കുളിയൊക്കെ. നമസ്കരിക്കുമ്പോഴ് ഓർമ്മ വരും കൃഷ്ണൻ വന്നിട്ട് പുറത്ത് കയറിയിട്ട് ആന കളിക്കോ അച്ഛാ എന്ന് പറയണത്. ഊണിന് ഉരുള ഉരുട്ടുമ്പോ എനിക്കും വേണം അച്ഛാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോ ഒന്നും ഇപ്പൊ ഇല്ല, മറ്റു പ്രവൃത്തികളൊന്നും ഇപ്പൊ ഇല്ല. അപ്പോഴത് കേട്ടപ്പോഴ് ഉദ്ധവർക്ക് ഓർമ്മ വരികയാണ്, ബൃഹസ്പതി ഗുരു പറഞ്ഞത് ഓർമ്മ വരികയാണ്. ഭഗവത് സ്മരണം കൊണ്ട് മറ്റെല്ലാ കർമ്മങ്ങളും ഇല്ലാണ്ടാവണം എന്നുള്ളത്. ഏതുപോലെ? കഷണ്ടിക്കാരന്റെ മുടി പോലെ എന്നാ പറയാ. നമ്മൾ പിടിച്ചു പറിച്ചിട്ടല്ല, തനിയെ പോണം. അങ്ങനെ അപ്പൊ പറയാണ് നന്ദഗോപര്, എന്റെ കാര്യം പോട്ടെ, യശോദയുടെ കാര്യം നോക്കൂ. അവളുടെ വിചാരം കൃഷ്ണനെ അന്ന് ഉരലിൽ കെട്ടിയിട്ടില്ലേ, അതുകൊണ്ട് പിണങ്ങിപ്പോയി എന്നാണ് എന്ന്. ഞാൻ എങ്ങനെ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടത്? അങ്ങനെ യശോദ ഉദ്ധവരെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോയി. ഒരു വാതില് കൃഷ്ണൻ വന്നാലേ തുറക്കുള്ളൂ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ആ റൂം തുറന്നു. കൃഷ്ണനെ പോലെ കണക്കാക്കിയിട്ടുള്ള ഉദ്ധവർക്ക് കാണിച്ചു. അപ്പൊ അവിടെ എന്താ, പൊട്ടിയ കലങ്ങള്, കൃഷ്ണനെ കെട്ടിയ കയറ്, അതുപോലെ കൃഷ്ണന്റെ വേണു. ഉറക്കത്തിൽ പോലും താഴെ വെക്കാത്തതാ. ഓടക്കുഴല് മറന്നതാണോ അതോ എടുക്കാതിരുന്നതാണോ അറിയില്ല. എല്ലാം കണ്ട ഉദ്ധവര് തൊഴുതങ്ങോട്ട് നമസ്കരിച്ചു ആ അച്ഛനെയും അമ്മയും. നിങ്ങളാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാന്മാര്. എന്തിനാ ഭഗവാൻ ഇങ്ങോട്ട് വന്നതെന്ന് ഞാൻ അതിശയിക്കാറുണ്ട്. അപ്പോ ഇങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി, നിങ്ങളെ പോലെയുള്ള അവരെ വേണമെന്ന് വിചാരിച്ചിട്ടല്ലേ ഭഗവാൻ ഇവിടെ വന്നത്. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞ ആശ്വാസ വാക്കുകളൊക്കെ അവരോട് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ചു, രാത്രി ആയി ഉറങ്ങി. അങ്ങനെ രാവിലെ ഉണർന്നത് തന്നെ ഗോപികമാരുടെ ആ നാമജപം കേട്ടിട്ടാ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. അപ്പൊ പാലും തൈരും വെണ്ണയൊക്കെ വിക്കലല്ലേ അവരുടെ ജോലി. അപ്പൊ അവര് ഗോവിന്ദ എന്ന് പറഞ്ഞാ പാല് വേണോന്നാ, ദാമോദര എന്ന് പറഞ്ഞാൽ തൈര് വേണോന്നാ, മാധവ ഇത് ഗോവിന്ദ ദാമോദര മാധവേദി. മാധവ എന്ന് പറഞ്ഞാൽ വെണ്ണ വേണോന്നാ. വൃന്ദാവനത്തിൽ ഇപ്പോഴും അങ്ങനെയാ. നടു റോട്ടിൽ നിന്ന് മാറി നിക്കണം എന്നുണ്ടെങ്കിൽ രാധേ രാധേ എന്നാ പറയാ, നമുക്കറിയാം അല്ലേ. അതുപോലെ അപ്പൊ അവര് ഗോപസ്ത്രീകൾ പറയാ, കൃഷ്ണന്റെ രൂപം മാത്രം മധുരയിൽ പോയിട്ടുള്ളൂ, നാമൊക്കെ ഇപ്പോഴും വൃന്ദാവനത്തിലാണ്. കൃഷ്ണനും രാമനും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് വിചാരിക്കാനും അവർക്ക് ഇഷ്ടം. അവർക്ക് കൃഷ്ണൻ പോയി എന്ന് കരുതാനേ അവർക്ക് വയ്യ. പോയതൊക്കെ വേറെ ആരോ ആണ്. നമ്മുടെ കൃഷ്ണന് മാമനെ കൊല്ലാനൊക്കെ പറ്റുമോ? ഏയ്, നമ്മുടെ കൃഷ്ണനൊന്നല്ല അത് ചെയ്തത് എന്നൊക്കെ അവര് സമാധാനിക്കും പറഞ്ഞ്. ഇപ്പൊ ഉദ്ധവരാണെങ്കിലോ ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ചിട്ട് ഭഗവാൻ അഴിച്ചു വെച്ച ചേല ധരിക്കും. ഭഗവാൻ കഴിച്ച ബാക്കി ഭക്ഷണമാണ് കഴിക്കണത്. ഭഗവാൻ അഴിച്ചു വെച്ച മാല അതാണ് ധരിക്കുക. ഇപ്പൊ ഏതാണ്ട് ഭഗവാനെ പോലൊക്കെ തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ ഉമ്മർത്ത് നിൽക്കുമ്പോ രഥം നിൽക്കുന്നുണ്ട്, എന്താ പറയാ, മുറ്റത്ത്. അപ്പോഴ് പെട്ടെന്ന് ഗോപികകള് കൃഷ്ണൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ്. അടുത്തെത്തിയപ്പോഴോ കൃഷ്ണനല്ല. താൻ ആരാടോ, ഞങ്ങളുടെ കൃഷ്ണന്റെ വേഷമൊക്കെ കെട്ടിയിട്ട് വന്നേക്കണേ എന്ന് പറഞ്ഞു. അപ്പോള് പറഞ്ഞു ഉദ്ധവര്, കൃഷ്ണൻ പറഞ്ഞയച്ചു വന്ന കൂട്ടുകാരനാണ് ഞാൻ, ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനാണ്. അവര് ചെവി പൊത്തി പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞയച്ചു വന്നവരാണെങ്കില് കൂട്ടുകാരനും ഏറെക്കുറെ അതേ സ്വഭാവം തന്നെ ആയിരിക്കും. ഞങ്ങൾക്ക് കേൾക്കണ്ട ഒന്നും,
പഴങ്ങൾ തീർന്നാല് പക്ഷികൾ മരം വിട്ടു പോവും. പഠിപ്പ് കഴിഞ്ഞാല് ഗുരുവിനെ വിട്ടു പോവും. തേൻ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ പൂവിന്റെ കാര്യങ്ങളൊന്നും വണ്ടുകൾ നോക്കാറില്ലല്ലോ. ഞങ്ങൾക്ക് കേൾക്കണ്ട. അപ്പോഴ് ഒരു ഗോപിക കണ്ണടച്ചവിടെ ഇരിക്കുകയാണ് ധ്യാനിച്ചിട്ട്. രാധാറാണിയാ, ആ ഗോപികയുടെ പാദത്തിൽ ഒരു വണ്ട് വന്നു വീണു. കൃഷ്ണൻ തന്നെ വണ്ടായി വന്നു വീണു എന്ന് ഭക്തര് പറയുന്നു. ഭാഗവതത്തില് പറയാണ്, ഭ്രമരഗീതത്തിലുണ്ട്. വണ്ടേ, നീ ആ കള്ള കൃഷ്ണന്റെ കൂട്ടുകാരനല്ലേ? അവിടെയുള്ള യുവതികളുടെയൊക്കെ കഴുത്തിലെ മാലയിൽ ഇരുന്നിട്ട് നീ ഞങ്ങളെ തൊടണ്ട എന്ന്. അങ്ങനെ കൃഷ്ണനും ഉദ്ധവരും വണ്ടും 3 പേരും ഒരേ നിറ. കൃഷ്ണ കഥയാകുന്ന ആ തേൻ കുടിക്കുന്ന ഉദ്ധവര്, വണ്ടാകുന്ന ഉദ്ധവര്. കൃഷ്ണനെ പറ്റി ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട. അവന്റെ ഒരു അവതാരവും ശരിയല്ല. മര്യാദാ പുരുഷോത്തമനാന്ന് പറഞ്ഞ് ക്ഷത്രിയനായിട്ട് വന്നു. കാട്ടിലേക്ക് ഭാര്യയെ കൊണ്ടുപോയി. നോക്കാൻ പറ്റിയില്ല, രാവണൻ കട്ടുകൊണ്ടുപോയി. രാവണനെ കൊല്ലണ്ടേ? അതിനു പകരം ഒരു വാനരനെ കൊന്നു. ബാലിയെ കൊന്നതാ പറയണേ. ഒരു പെൺകുട്ടി വന്ന് വിവാഹാഭ്യർത്ഥന നടത്തിയില്ലേ, അതിനെ വിരൂപയാക്കി വിട്ടില്ലേ? ശൂർപ്പണഖയുടെ കാര്യം. ഇനി ബ്രാഹ്മണനായിട്ട് വന്നു, വാമനനായിട്ട് ബലിയെ നിരാലംബനാക്കിയില്ലേ? ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട. അങ്ങനെ കുറെ പറഞ്ഞു. ഉദ്ധവർ ഇതെല്ലാം കേട്ടു. കുറെ കഴിഞ്ഞപ്പോ അവര് മതിയാക്കി സ്വയം. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, ഞാൻ അവിടെ ഒരു പൂവ് പറിച്ച് ഭഗവാന് കൊടുത്താല് അപ്പൊ കൃഷ്ണൻ പറയും ഗോപികമാരും ഇതുപോലെ തന്നെയാണ്. എല്ലാം ഗോപികമാരെ കുറിച്ച് മാത്രാണ് കൃഷ്ണന് പറയാനുള്ളൂ. ഞാനൊരു തമാശ പറയും, ഇങ്ങനെ തന്നെയാ ഗോപികമാരും. വേഷ്ടി ഇട്ട് കൊടുത്താല്, കാല് തടവി കൊടുത്താല്, മയിൽപീലി അണിയിച്ചാല് ഒക്കെ പറയും ഗോപികമാരും ഇതുപോലെ തന്നെ എന്ന് പറയും. അത് കേട്ടപ്പോ ഗോപികമാർക്കൊക്കെ സന്തോഷായി. ഞങ്ങളെ കൃഷ്ണൻ ഓർക്കുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് സന്തോഷായി. അങ്ങനെ ഗോപികമാര് ഉദ്ധവരെ കൂട്ടിക്കൊണ്ട് പോവാ. ഉദ്ധവര് ആദ്യ വൃന്ദാവനത്തിൽ വരുന്നത്. അങ്ങനെ കാളിന്തിയിൽ പോയി കാളിന്തി ലീലകളൊക്കെ പറഞ്ഞ് വിവരിച്ചു കൊടുത്തു. ഗോവർദ്ധനോദ്ധാരണത്തിന്റെ ലീല, അങ്ങനെ ഓരോന്നും അവരിങ്ങനെ ഉദ്ധവർക്ക് കാട്ടിക്കൊടുത്ത്. അങ്ങനെ ആ സമയം അവരുടെ കണ്ണുകളിലെ ആ തിളക്കം, ആ വിനയം, ശ്രദ്ധ, ആ ഭക്തി എല്ലാം കണ്ടിട്ട് ഉദ്ധവർക്ക് മനസ്സിലായി ഇവരോളം ഭക്തി ആർക്കും ഇല്ല. അപ്പൊ പറഞ്ഞു, നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് അടുത്ത് നിൽക്കൂ. ഞാൻ നിങ്ങളുടെ ഒരു പാദ നമസ്കാരം ചെയ്തോട്ടെ. ഞാൻ നിങ്ങളെ തൊട്ട് അശുദ്ധാക്കില്ല. ആ പാദരേണുക്കള് അതൊന്ന് എന്റെ ശിരസിൽ അണിയ. അതിനു വേണ്ടിയിട്ടാണ്. വന്ദേ നന്ദവ്രജ സ്ത്രീണാം പാദരേണുമഭീഷ്ണശ വ്യാസാം ഹരികഥോദ്ഗീതം പുനാദിഭുവനത്രയം. ഭാഗവതത്തിലെ ധന്യമായ വരികള്. അങ്ങനെ ഗോപികമാരുടെ പാദ രേണുക്കളും ശിരസിലണിഞ്ഞ് ഉദ്ധവര് മടങ്ങാണ്. ഗോപികമാര് അനേകം സമ്മാനങ്ങളൊക്കെ കൊടുത്തയച്ചു. അങ്ങനെ തിരിച്ചെത്തി. ഭഗവാൻ ചോദിച്ചു, എന്തായി ഉദ്ധവരെ? അവരെയൊക്കെ ഉപദേശിച്ച് നേരെയാക്കിയില്ലേ? ചോദിച്ചു. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, എന്തിനാ കൃഷ്ണ എന്നെ പരിഹസിക്കണത്? ഞാൻ പല സ്ഥലവും പോയിട്ടുണ്ട്. ഇങ്ങനൊരു ഭക്തി ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ അറിയണം. അതിനല്ലേ എന്നെ അങ്ങോട്ട് അയച്ചത് എന്ന് പറഞ്ഞു ഭഗവാന്റെ കാൽക്കൽ വീണു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരി ബോൽ മാതാജി. താങ്ക് യു സോ മച്ച് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ കൂടെ നമ്മളും പോയി മാതാജിയുടെ ഒപ്പം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരി ബോൽ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ ഹരി ബോൽ. ഇനി നിങ്ങൾ എന്നെക്കാളും അറിവുള്ളവരാ നിങ്ങളൊക്കെ. നിങ്ങളുടെ മുമ്പിൽ ഞാനാണ് പ്രണമിക്കേണ്ടത്. അത് മാത്രല്ല, ഇനി തൊട്ട് നിങ്ങൾ ഓരോരുത്തരും ഓരോ കഥ പറയാ. ക്ലാസ് കഴിയുമ്പോ എല്ലാവരും ഓരോരോ കഥകൾ പറയാ. ഓരോരുത്തരും നമ്മുടെ ഇപ്പൊ ഒരു സത്സംഗാണ്. ഞാൻ മാത്രം ഇരുന്ന് പറയല്ല, നിങ്ങളും പറയണം. ഇന്നെന്താ കുറവ് പേരേ ഉള്ളൂലോ രസിക മാതാജി? അല്ലേ, ഇന്ന് കുറവ് പേരേ ഉള്ളൂ. കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. ലീവ് ചെയ്തതാണ് അല്ലേ? അത് ശരി. കുറച്ചാൾക്ക് ആർക്കും 1-2 പേര് സാധാരണ ജോയിൻ ചെയ്യുന്നവർ എന്തോ കാര്യം കൊണ്ട് വന്നിട്ടില്ല. അല്ല, എന്നോട് മണിഭൂഷ മാതാജി പറഞ്ഞ 40 പേര് എന്നാണേ. 40 പേരുണ്ടായിട്ടില്ല മാതാജി. ഇല്ല,
ഇല്ല 33 അങ്ങനെയും കണ്ട് ഉള്ളോ? ഉണ്ടായിട്ടുണ്ട്. ആ ആദ്യം മധുജി ഇന്ന് തുടക്കത്തിലുള്ളതാണ്. രാഘവ് ചൈതന്യ പ്രഭുവിന്റെ ഫോണ് കേടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അറിയിക്കണം. അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല രാഘവ് ചൈതന്യ പ്രഭുവിന്. അല്ല, വളരെ കുറവാകുമ്പോഴേ എനിക്ക് പേടിയാവണം. കാരണം എന്റെ ക്ലാസ് നന്നല്ല. ഇല്ല അതൊന്നുമല്ല മാതാജി. സാധാരണ ഏകദേശം 33 ആളാണ് ഇപ്പം കുറച്ചായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് നിങ്ങൾക്ക് മനസ്സിലാവാണ്ട് വരുമ്പോ അപ്പൊ തന്നെ ചോദിച്ചോളൂ. എങ്ങനെയാണ് ഞാൻ മാറ്റം വരുത്തണ്ടേന്ന് വെച്ചാല് അത് പറഞ്ഞോളൂ. ശരി മാതാജി. നമുക്ക് നാളെ കാണാം. ശരി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നന്ദി.